Harita? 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 ചേച്ചി കാലത്തുണർന്ന് നോക്കിയപ്പോ ഹരിയേട്ടന്റെ മുറിയിൽ എങ്ങും കാണാനില്ല. കാണാനില്ലേ? എവിടെ പോയി? എനിക്ക് ഒരു പിടിയില്ല. ഡോക്ടർ ഉണർന്നെങ്കിൽ ഒന്ന് പോയി നോക്കാൻ പറ ചേച്ചി. രവി, എടാ രവി, എന്താ മുത്തശ്ശി? ഹരികൃഷ്ണനെ രാവിലെ മുതൽ കാണുന്നില്ലെന്ന്. അതെവിടാ പുള്ളിക്കാരൻ പറയാതെ പോയത്? മോളെ നീനേ എന്താ മോളെ അപ്പച്ചനെ നെണ്ണിപ്പിച്ചേ? ഹരിയങ്ങൾ എങ്ങോട്ടാ പുറപ്പെട്ടു പോയെന്ന? മോളെ കാലത്താണ് പോയത്. പോകുന്ന ഞാൻ കണ്ടില്ല മുത്തശ്ശി. കൂടെ കിടന്നുറങ്ങിയ ഭർത്താവ് പോയിട്ട് അറിഞ്ഞില്ലെന്നോ? എന്തൊരു ഉറക്ക നീ ഉറങ്ങിയത്. നീ പോയിട്ടേ കട്ടിലിന്റെ അടിയിലോ വാതിന്റെ മൂലയിലോ ഉണ്ടാവും, ചെന്ന് നോക്ക്. ഹരിയെന്തിനാ കട്ടിലിന്റെ അടി കയറി ഒളിക്കുന്നത്? നീ മിണ്ടാതിരി. കുന്തം പോയ കുടത്തിനും തപ്പണം അപ്രമാണം. മുത്തശ്ശി മിണ്ടായിരിക്കും, പോയത് കുന്തമല്ല ഒരു മനുഷ്യനാ. പറയാതെ പോകുന്നവൻ കുന്തത്തിന് തുല്യ. രവി ഒന്ന് എവിടെങ്കിലും പോയി നോക്കൂ, ഇതിങ്ങനെ ഒരിക്കലും ഇല്ലാത്തതാ. എനിക്കാകെ പേടിയാവുന്നു. ഒന്ന് പോയി നോക്കിട്ട് വരാം. നോക്കി നിൽക്കാതെ പോയി അന്വേഷിക്കട. എന്താ സംഭവം? ഇന്നലെ രാത്രി നിങ്ങൾ തമ്മിൽ വല്ല അടിപിടിയോ വഴക്കോ ഉണ്ടായോ? ഹരിയെ നിങ്ങളെ പല അടിപിടി കൂടുന്ന ടൈപ്പൊന്നും അല്ല. ബാങ്കിന്റെ വല്ല അടിയന്തര ആവശ്യത്തിന് പോയതായിരിക്കും. ബാങ്കിന്റെ കാര്യമാണെങ്കിൽ പറഞ്ഞിട്ട് പോക്കൂടെ. നമുക്കൊരു കാര്യം ചെയ്യാം, വിവരം ഉടനെ പോലീസിൽ അറിയിക്കാം. വല്ലതും സംഭവിച്ചുണ്ടെങ്കിൽ അവർ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളൂ. എന്തൊന്നും സംഭവിക്കാൻ പല ഡോക്ടറെ, കാലത്ത് തന്നെ വിവരക്കെ സംസാരിക്കല്ലേ. ആരോടും പറയാതെ പിന്നെ എവിടെ പോയതാണ് ഇയാള്? ഇനി രാത്രിയിലാ പോയതെങ്കിൽ പേടിക്കാല്ല. കാണേണ്ടവരോ കണ്ടതിന് ശേഷം ഉറങ്ങിപ്പോയതാവും. ആളുപ്പിടുക്കെ എത്തും. മോനെ നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞ ഒന്ന് പോയി അന്വേഷിക്കട്ടെ. ശല്യം പേടിച്ച ഹരി ഇവിടെ ഓടി പോയതാണെന്നാണ് എന്റെ പേടി. ആള് വരുന്നു. താനത് എവിടെ പോയി കിടക്കായിരുന്നു? ടെൻഷൻ അടിപ്പിച്ച് കളഞ്ഞല്ലോ. എല്ലാരും എന്താ ഇവിടെ? ഹരിയേട്ടനെ കാണാൻ ഞാൻ അന്വേഷിക്കാൻ പുറപ്പെട്ടതാ. അയ്യോ, ഞാൻ ഓടാൻ പോയതാ. ഓടാൻ പോയതോ? ഇതുവരെ കണ്ടിട്ടില്ലാത്ത കലാപരിപാടിയാണുള്ളത്. അതെ, ഇന്നെനിക്ക് ഓടണം തോന്നി, ഞാൻ ഓടി. എന്നാ പിന്നെ ഒന്ന് പറഞ്ഞിട്ട് ഓടിക്കൂടെ? എന്ത്, എല്ലാ വീട്ടിൽ വന്ന് ഞാനിതാ ഓടാൻ പോകുന്നത്, ഞാനിതാ ഓടാൻ പോകുന്നതെന്ന് പറയാം. അതല്ല, തന്റെ ഭാര്യയോടൊന്ന് പറഞ്ഞിട്ട് ഓടിക്കൂടെ? അത് ന്യായം. നാളെ മുതൽ ഞാൻ നിന്നോട് പറഞ്ഞിട്ടോളാം കേട്ടോ. ആ, ഇനി എല്ലാരും പിരിഞ്ഞു പോ. ദേ സ്വയം പിരിഞ്ഞു പോയില്ലെങ്കിൽ ഞാൻ ആകാശത്തേക്ക് വെടിവെക്കും. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. എന്നാൽ ഇത് വല്ലാത്തൊരു പേടിപ്പിക്കലായിപ്പോയി. ഇത്രയും കുഴിമടിയനായ ഒരു മനുഷ്യൻ ഓടാൻ പോയതാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നേര് പറ ഹരിയേട്ടാ, എവിടെ പോയതാ? നമ്മുടെ ആ പഴയ ഫസ്റ്റ് നൈറ്റിന്റെ ഓർമ്മകളുമായി ഇന്ന് നീ ഉണരണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. കിടക്കയിലും നിന്റെ ദേഹത്തുമൊക്കെ ഈ മുല്ലപ്പൂക്കൾ ഇങ്ങനെ വിതറി, അതിന്റെ സുഗന്ധം മുറിയിലാകെ പരന്ന്. പക്ഷെ ഞാനിങ്ങത്തു മുമ്പ് നീ ഉണർന്നു, നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ വിളിച്ചു വരുത്തി. ഈ ഒരു ദിവസത്തിന്റെ ഒരു സ്നിഗ്ധത നീ ഇല്ലാതാക്കി. ഇന്നത്തെ ദിവസത്തിന് എന്താ പ്രത്യേകത? ആ, അതാണ് ഞാനും നീ തമ്മിലുള്ള വ്യത്യാസം. വ്യത്യാസമുണ്ടല്ലോ. ഹരിയേട്ടനാണും ഞാൻ പെണ്ണുമല്ലേ? ആണല്ലോ, എന്നാൽ ഫലത്തിൽ നീയിപ്പോ ആണും ഞാനിപ്പോ പെണ്ണുമാ. സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുന്നത് പെണ്ണുങ്ങളാ. ഒന്ന് തെളിച്ചു പറ. ഹരിയേട്ടാ, എന്റെ വിജി ഇന്നേ നമ്മുടെ അഞ്ചാമത്തെ വെഡ്ഡിംഗ് ആനിവേഴ്സറിയാ, മനസ്സിലായോ? എന്റെ ഈശ്വരാ, നേരാണല്ലോ. കഴിഞ്ഞ ആഴ്ചയിലും ഞാൻ ഓർത്തതാ, സമയമായപ്പോ മറന്നു. സോറി ഹരിയേട്ടാ. സോറി എന്തിന്? ഒരു കണക്കിന് നീ അത് മറന്നത് നന്നായി. നിനക്കിങ്ങനെ ഒരു സർപ്രൈസ് തരാൻ എനിക്ക് പറ്റിയല്ലോ. തീർന്നില്ല, വരൂ വരൂ വരൂ. ഇന്നലെ രാത്രി നീ കാണാതെ ചില സാധനങ്ങൾ ഞാൻ കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്താ? കലക്കിയിട്ടുണ്ട് എന്റെ വിജി. നിന്റെ ഒപ്പമുള്ള ഓരോ പൊട്ടും പൊടിയും എന്റെ ലൈഫിലെ സ്വീറ്റ് മെമ്മറീസ് ആണ്. എനിക്ക് അങ്ങനെ അല്ലെന്നാണോ? നീ ചെന്ന് കുളിച്ച് ഇതെല്ലാം ഉടുത്ത് പൂമാലയൊക്കെ ചൂട് വന്നിട്ട് വന്നേ, ഞാനൊന്ന് കാണട്ടെ. ആദ്യം ഞാൻ ചായ ഉണ്ടാക്കാം. ആദ്യം ഞാൻ പറയുന്ന ചേച്ചി, ഇന്നത്തെ ചായയുടെയും ബ്രേക്ക്ഫാസ്റ്റിന്റെയും കാര്യമൊക്കെ ഞാൻ ഏറ്റു. അയ്യോ, നല്ലൊരു ദിവസമായിട്ട് കോളം ആക്കല്ലേ ഹരിയേട്ടാ. എനിക്കിന്നൊരു ഹെൻ പെക്കഡ് ഹസ്ബൻഡ് ആവണം. ഭാര്യയെ അനുസരിച്ച്, ഭാര്യയെ ബഹുമാനിച്ച്, ഭാര്യയുടെ അടിമയായ ഒരു ഭർത്താവ്. വൃശ്ചിക രാത്രി തൻ അരമന മുറ്റത്തോരു പിച്ചകപ്പൂ.
എങ്ങനെ കൊള്ളാമോ? വലിയ ഭംഗിയൊന്നും ഇല്ലാത്ത തുണിയായിരുന്നു, നീ അതുടുത്തപ്പോ അതിന്റെ മാറ്റ് പോലും കൂടി. ചുമ്മാ കളിയാക്കല്ല ഹരിയേട്ട. നേരാണ് കുട്ടി, കളിയാക്കാനാണെങ്കിലും വേറെ എന്തെല്ലാം പറയാം. ഏത് വേഷത്തിലായാലും എപ്പോഴായാലും നീ എന്റെ സുന്ദരി കുട്ടിയല്ലേ. നേര് പറയാല്, നമ്മുടെ ഈ അഞ്ചു വർഷം എനിക്ക് അഞ്ചു നിമിഷം പോലെ തോന്നിയിട്ടുള്ളൂ. ഞാൻ ആലോചിക്കുക, കല്യാണം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് പേടിയായിരുന്നു. രണ്ട് ചുറ്റുപാടുകളിൽ നിന്ന് വന്നവർ, രണ്ടുതരം ഇഷ്ടാനിഷ്ടങ്ങളും രണ്ടുതരം സ്വഭാവമൊക്കെ ആവുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. പക്ഷെ നീ എന്റെ ദൗർബല്യങ്ങൾ സഹിച്ചു, സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കി. എന്തേ, എന്താ വല്ലാതെ? ഹരിയേട്ടന്റെ ഈ സ്നേഹത്തിന് പകരം തരാൻ അതിന് ദൈവം എന്നോട് കരുണ കാണിക്കുന്നില്ലല്ലോ. അതൊക്കെ സമയമാകുമ്പോ നടക്കും. നിനക്കറിയോ എന്റെ ജാതകത്തില് എനിക്ക് കുട്ടികൾ മൂന്നാ. നീ ചെന്നെ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ച് ചെല്ലു. ഞാൻ ഇറങ്ങുന്നു. താൻ മനുഷ്യനെ പേടിപ്പിച്ചറങ്ങല്ലോ. ഇയാൾക്ക് സൂക്ഷിച്ച് സൈക്കിൾ ഓടിച്ചൂടെ? ഇവിടെ ഒരു കല്ല് പൊങ്ങി നിപ്പുണ്ട് സാറേ. ഇതിപ്പോ ഇവിടെ വെച്ച് മൂന്നാമത്തെ തവണയാ ടയർ പഞ്ചറാവുന്നത്. എന്നാ പിന്നെ വേറെ ഏതെങ്കിലും വഴി കൂടെ സൈക്കിൾ ഓടിക്കേ. ഓ ഓ, ഡ്രൈവർ റെഡിയായില്ലേ? സമയമായി, വണ്ടിയെടുക്ക്. എന്താ വിളിച്ചത്? അല്ല, ഒന്ന് വിളിച്ചില്ല, സമയമായി എന്ന് പറയായിരുന്നു. ഇതിന് ശിക്ഷേണ്ട രവി, ഇന്ന് നീ അഞ്ചു ലിറ്റർ പെട്രോൾ അടിക്കേണ്ടി വരും. അയ്യടാ, ആ ജംഗ്ഷനിൽ നല്ല ഒന്നാം തരം ടാക്സി കിട്ടും. എന്തിനെ ടാക്സി ആക്കുന്നത്? പണം പെട്ടിയിൽ അടുക്കി വെക്കാതെ ഒരു കാർ വാങ്ങിച്ചൂടെ? ആ, റീസണൽ ആയിട്ടൊരു കാർ കിട്ടുമെന്ന് നോക്കട്ടെ. ആദ്യം ഒരു പെണ്ണിനെ കിട്ടുമെന്ന് നോക്ക്. ഇവന്റെ ഈ ചക്ക പല്ലുണ്ടല്ലോ, ഒരു പെണ്ണിനെ പിടിക്കുന്നില്ല. തനിക്കൊരു പെണ്ണിനെ കിട്ടുമെങ്കിൽ ഈ ലോകത്ത് ആർക്കും പെണ്ണ് കിട്ടും. വിജി എന്ത് കണ്ടിട്ട് ഇയാളുടെ കൂടെ ഇറങ്ങിത്തിരിച്ചത്? ഒരബദ്ധം ആർക്കും പറ്റും രവി. വണ്ടി എടുക്കണം മിസ്റ്റർ. വൈകുന്നേരം വരട്ടെ, ഞാൻ കാണിച്ചുതരാം. ബൈ. വൈകിട്ട് കാണാം. ഓക്കെ, സീ യു. തലയിൽ എത്ര കാര്യം ഞാൻ സൂചിപ്പിച്ചില്ല, അവരുടെ മറുപടി ഒന്നുമില്ല. നമുക്ക് റിമൈൻഡർ കൂടി അയച്ചാലോ? സാറിന് ക്യാബിനൊരു ഫോൺ. ഹലോ ഹരികൃഷ്ണ ഹിയർ. വിജി. ഏ, ഒന്നുമില്ല, എന്തോ ഒരു സുഖമില്ലാത്ത പോലെ. അല്ല, അങ്ങനെയുള്ള അസുഖമല്ല, ഒരു മനം വരട്ടലും ആകെ ഒരു വയ്യായിക. മനം വരട്ടലോ? ഛർദ്ദിക്കാൻ തോന്നുന്നുണ്ടോ? കുറേശ്ശോ, എന്നാൽ അത് തന്നെയാ, ഒരു സംശയമില്ല. ഞാൻ പറഞ്ഞില്ലേ വിജയ്, എല്ലാം കൊണ്ടും ഇന്നൊരു നല്ല ദിവസമാണെന്ന്. ഒരു കാര്യം, ഇനി നീ അവിടെ നിന്ന് ഒരു ഇഞ്ച് അനങ്ങാൻ പാടില്ല. ഫോൺ വെക്കാ, ഫോണിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു കസേരയില്ലേ, അതിലിരുന്നോളൂ വിജി. അതിന് മാത്രം എന്താ? പറഞ്ഞാൽ അനുസരിക്കണം. ഈ ഘട്ടത്തിൽ ശരീരം തീരെ ഇളകാൻ പാടില്ല. ഫുഡൊക്കെ ഞാൻ പാർസൽ കൊണ്ടുവരാം. ഞാൻ ഉച്ചക്ക് ലീവ് എടുത്ത് വന്നിട്ട് നമുക്ക് ഡോക്ടറെ അടുത്ത് പോണം. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ വരുമ്പോ നിന്നെ ആ കസേര കണ്ടില്ലെങ്കിലുണ്ടല്ലോ. ആ ആ, ശരി ശരി. ദൈവം അനുഗ്രഹിച്ചാൽ മിക്കവാറും നാളെ ഞാൻ സാറിന് ഒരു ഗുഡ് ന്യൂസ് കേൾപ്പിക്കും. അതിന് ഉച്ചയ്ക്ക് എനിക്ക് ലീവ് തരണം. എന്ത് ഗുഡ് ന്യൂസ്? അതൊരു സർപ്രൈസ് ആയിരിക്കട്ടെ. എന്നാലും സാറിന് ഞാനൊരു ക്ലൂ തരാം. ഒരു മനം വരട്ടലും ചെറിയൊരു ഛർദി. ഉത്തരം സാർ ആലോചിച്ച് കണ്ടുപിടിക്കും. രവി, ഹരികൃഷ്ണ, വെറും സംഗതി ഒത്തുന്നാ തോന്നുന്നത്. എന്ത് സംഗതി? വിജിക്ക് ചില വിശേഷങ്ങളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. ആണോ? ഓ, അവളിപ്പോ ഫോൺ ചെയ്തിരുന്നു. വൈകുന്നേരം എവിടെയും പോയി കളയരുത്. വിജയം കൊണ്ട് MBBS ഡോക്ടറുടെ അടുത്ത് നിന്ന് തിരിച്ചു വന്നിട്ട് നമ്മൾ പല്ല് ഡോക്ടറുടെ ടെറസിൽ കൂടുന്നു. നമുക്കൊന്ന് ആഘോഷിക്കണം. ഓക്കെ ഓക്കെ. കുറെ പാടുപെട്ടിട്ടാണെങ്കിലും ഒടുവിൽ നീ വഞ്ചി തിരുനക്കരന്ന് നീക്കി. പാടിലോടകം ചിറ്റമർദ്ദ് നന്നാരി പേര് പൂവളത്തിന്റെ അങ്ങനെ 11 കൂട്ടം പച്ചമരുന്ന് അരിഞ്ഞ് തിളപ്പിച്ച് കുറുക്കി രാവിലെയും വൈകുന്നേരം 2 ഔൺസ് സേവിച്ചാൽ അത്യുത്തമം. എന്തിന് നല്ല ടോണിക് വാങ്ങി കഴിക്കുന്നതാ നല്ലത്. ടോണിക്കും മുന്തൊന്നും വേണ്ട. പ്രസവ കാര്യങ്ങളിലെ നിങ്ങൾ ക്രിസ്ത്യാനിയുള്ള രീതിയെ ശരിയല്ല. എന്നിട്ട് ക്രിസ്ത്യാനികൾ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ പ്രസവിക്കുന്നില്ലേ? ഓ, അതൊക്കെ ദൈവകൃപ. മോള് ഞാൻ പറയുന്നത് കേട്ടാ മതി. കഷായി മുത്തശ്ശി ഉണ്ടാക്കിത്തരാം. ആദ്യത്തേതായതുകൊണ്ട് ദേഹളകാതെ സൂക്ഷിക്കണേ. ദേഹളകാരന്റെ പാടത്തും പറമ്പിൽ പണിയാൻ പോവാ. എന്ത് പറഞ്ഞാലും ഒരു ഉടക്ക്.
ഡോക്ടർ എന്ത് പറഞ്ഞു മോനെ? അത് ഇല്ല മുത്തശ്ശി, വിശേഷമൊന്നുമില്ല. അസുഖം തോന്നിയത് വേറെന്തോ കാരണം കൊണ്ടാണ്. ചേച്ചി, അപ്പോഴത്തേക്ക് മോളെ മുഖം അങ്ങ് വാടിയല്ലോ. സാരില്ല മോളെ, വയസ്സായിട്ടൊന്നുമില്ലല്ലോ. ദൈവം ഇതിനൊക്കെ ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. വലിയ സന്തോഷത്തിലായിരുന്നു. മോൻ ചെന്നൊന്ന് സമാധാനിപ്പിക്കും. ഞാൻ രവിയാ. എന്തുണ്ടോ മൂഡ് ശരിയായോ? പെട്ടെന്ന് സന്തോഷിക്കുക, പെട്ടെന്ന് അപ്സെറ്റ് ആവുക, അതൊക്കെ അമച്ചുറിച്ചാണ്. ഇന്ന് രാവിലെ കാറിൽ വരുമ്പോ താൻ ഒരുമാതിരി കുരങ്ങി അത്ര കുറവനെ പോലെ ഇരുന്നു. ആ, ഞാൻ വിളിച്ചതേ, ഇന്നൊരു ബ്രോക്കർ വന്നിരുന്നു. നല്ല ഒന്നാം തരം കുട്ടിയാത്രേ. സൗന്ദര്യം, വിദ്യാഭ്യാസം, ലോ കോളേജ്, ബെസ്റ്റ് ഓഫ് ലക്ക്. ഇതെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്യാൻ നോക്ക്. ഞാനോ, ഞാൻ ഇന്നലെ ലീവ് എടുത്തു, ഇന്നിനി പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, ലഞ്ച് ടൈമിന് ഞാൻ കാർ അവിടെ കൊണ്ടുവന്ന് തരാം. അതിൽ പോയിക്കോ, ഒരു ഗമയിരിക്കട്ടെ. കാറിന് നിന്റേതാണെന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. കൂടെ വരാൻ തൽക്കാലം ആ ചൊറിയും കുത്തിരിക്കുന്ന ഗീവർഗീസിനെ കൂട്ടിക്കോ, അതാ നല്ലത്. നീ എന്താടാ ഇവിടെ? ഞാനിവിടെ കോടതിയിലെ ഒരു പ്രതിയുമായിട്ട് വന്നതാ. പ്രതി ഞാനാ, തെങ്കോട്ട ടെങ്കപ്പൻ. നിന്റെ പേര് ചോദിച്ചില്ലല്ലോ. പിന്നെ എന്തൊക്കെയുണ്ടാ വിശേഷങ്ങൾ? നല്ല ആളാ, എന്റെ ഇളയമ്മയുടെ കുഞ്ഞിന്റെ കാതുകുത്തിന് ഞാൻ കത്തയച്ചിട്ട് നീ വന്നില്ല. റാസ്കൽ. കറക്റ്റ്. പ്രതികളുടെ മുമ്പിൽ വെച്ച് കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കണ്ട. എന്നാലും നീ കാതുകുത്തിന് വരാൻ ഞാൻ എന്താ? ആ കുത്തിനേക്കാൾ വലിയ കുത്തും കൊലയും നടത്തിയ ഒരു യമകന്ദൻ പ്രതി പൂജപ്പുര ജയിലിൽ നിന്ന് മതില് ചാടി തന്നായിരുന്നു. നീ വായിച്ചാണ് ബി കെ പാപ്പുക്കുട്ടി? ഞാൻ വായിച്ചില്ല. അത് നീ ഇപ്പൊ പത്രങ്ങളൊന്നും വായിക്കാറില്ല. ഒന്നും ടൈമില്ല. ഓ, ആ മറ്റേ സംഭവം എങ്ങനെ ആയോ? അതൊക്കെ പിന്നെ പറയാം. നീ ഇതുവരെ എന്റെ ഭാര്യയെ കണ്ടിട്ടില്ലല്ലോ. വീട്ടുകാരോട് ചായ കുടിച്ചിട്ട് പോവാ. അതെ, ഞാനും വരാം. കേട്ടോ രാജേട്ട, ഇതെന്റെ ക്ലോസ് ഫ്രണ്ടാണ്. ഒന്നാം ക്ലാസ് മുതൽ ഞങ്ങൾ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചവരാ. അതെന്താ, നിങ്ങൾ ഓരോ ക്ലാസ്സിലേക്ക് ബെഞ്ചും കൂടെ കൊണ്ടുപോകാറുണ്ടോ? എന്നാ പോലെ. വീട്ടിലോട്ടൊന്നും വരാൻ സമയമില്ല. നമുക്ക് ഈ ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് അല്പനേരം സംസാരിച്ചിരിക്കാം. രാജേട്ട, ഇവരെ നോക്കിക്കോ. ഞാൻ ഇനി അധിക നാൾ കാക്കിയിട്ട് നടക്കില്ല. അതെന്താ, പോലീസിൽ നിന്ന് എന്നെ പിടിച്ചുവിടാൻ പോവാ? അതല്ല, ഈ കേരള പോലീസ് വേഷം എനിക്ക് മടുത്തു. സിബിഐക്കാരനെ നോട്ടോട്ടിരിക്കുക. അതേന്ന് പാലും തുമ്പും ഇല്ലാതെ കിടക്കുന്ന പല കേസുകളും തെളിയിക്കാൻ അവർക്ക് എന്റെ സേവനം ആവശ്യമാണത്ര. അത് ശരി. ഈ തങ്കപ്പം പോക്കറ്റടിക്കാരനായിരിക്കും അല്ലേ? പോക്കറ്റടിയോ? തുക്കട പോക്കറ്റടിക്കാരെ പിടിക്കാറെന്ന് ഞാൻ പോവില്ല. അത് വെറും തങ്കപ്പനും അല്ല, തോമസ് ബൈജു, സെൽവമണി, തങ്കരാജ് തുടങ്ങിയ പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ ഭീകരമായി കവർച്ച നടത്തുന്ന വേൾഡ് ക്രിമിനലാണ്. നമ്മുടെ എഴുമന്നൂർ അമ്പലമില്ലേ, അവിടുത്തെ വിഗ്രഹം മോഷ്ടിച്ചവനല്ലേ? അതൊരു മാത്യു എന്നാണല്ലോ പത്രത്തിൽ വന്നിരുന്നത്. മാത്യു തങ്കപ്പൻ എന്നാണ് അവന്റെ ഫുൾ നെയിം. അന്നാണ് ഇവൻ ആദ്യമായി പോലീസ് കെണിയിൽ വീഴുന്നത്. ആ ഓപ്പറേഷനും എന്റെ ബുദ്ധിയിൽ നിന്നായിരുന്നു. പിടിച്ച പോലീസുകാരുടെ ഫോട്ടോ വന്നപ്പോ നിന്നെ അതിൽ കണ്ടില്ലല്ലോ. ഇത്തരം ചീപ്പ് പബ്ലിസിറ്റിയിലൊന്നും എനിക്ക് താല്പര്യമില്ല. ആ പിന്നെ 10 കിലോ ഹാഷിഷുമായി കേരളത്തിൽ മുങ്ങിയ കിഴക്കാരൻ കിം ലൂച്ചയെ കീഴടക്കാൻ വേണ്ടി ഞാൻ നടത്തിയ പരാക്രമ കഥ അടുത്ത് തന്നെ സിനിമയാവാൻ പോവാണ്. എന്റെ മറ്റേ കഥ അറിയാലോ? ഏത് കഥ? ഭർത്താവിനെ തല്ലിക്കൊന്ന് അടുക്കളയിൽ കുഴിച്ചു മൂടി കാമുകനോടൊപ്പം ഒളിച്ചോടിയ നീലേശ്വരം ഓമന കേസ്. അതിനും തുമ്പുണ്ടാക്കിയത് ഞാനാ. അതെന്റെ മനഃശാസ്ത്രപരമായ ഒരു സമീപനമായിരുന്നു. സ്ത്രീകളുടെ മനഃശാസ്ത്രത്തിൽ ഞാനൊരു എക്സ്പെർട്ട് ആയിരിക്കുക. ഈ മനഃശാസ്ത്രം നീ എവിടെ നിന്ന് പഠിച്ചു? അത് പൊറോട്ട കഴിച്ചിട്ട് പറയാം. നമുക്ക് പിന്നെ കാണാം. ഭഗവാനെ വിലങ്ങും കൊണ്ടാ പോയിരിക്കുന്നത്. അതിനിനി ഞാൻ സമാധാനം പറയണം. ഇത് 16-ാമത്തെ തവണയാണ്. ഇനി നിന്റെ കൂടെ ഞാൻ പെണ്ണ് കാണാൻ വരുന്ന പ്രശ്നമില്ല. ഇതെങ്കിലും ഉറപ്പിക്കും. അതിപ്പോ പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെടാതെ എങ്ങനെ? ആദ്യം പെണ്ണിന് എന്നെ ഇഷ്ടപ്പെടുന്നു. എനിക്കെന്താ കുഴപ്പം? എന്റെ ഈ പലകപ്പല്ലെന്നെ അത് കാണിച്ച് അതി അടിക്കണ്ട. എന്താ പറഞ്ഞേ? അല്ല, ഞാൻ എന്റെ പല്ലുവേദന കാര്യം പറയായിരുന്നു. ഭയങ്കര പല്ലുവേദന. അതെന്തോ മോളെ. രവികുമാറിന്റെ അച്ഛനും അമ്മയൊക്കെ എന്നത്തേക്ക് എത്തും? അവര് ഈ 15-ാം തീയതി എത്തും അല്ലേ? അതെ, എന്നാ കത്തിൽ. അവർക്കെന്തെങ്കിലും സംസാരിക്കാണ്ടി ആയിക്കോട്ടെ, നമ്മൾ അതിനുള്ള അവസരം കൊടുത്തില്ല, പരാതി വേണ്ട. ആയിക്കോട്ടെ. അയ്യോ, അത് വേണമെന്നില്ല. ഞങ്ങൾ സൗകര്യം പോലെ പിന്നെ സംസാരിച്ചോളാം. അഡ്വക്കേറ്റ് ഹരീന്ദ്രനാഥിന്റെ ജൂനിയർ അല്ലേ? ഞങ്ങളുടെ വരാറുണ്ട്. മണ്ണത്തി ലോ കോളേജിലാണ് പഠിച്ചതല്ലേ?
അല്ല, മണ്ണുത്തിയിലത് വെറ്റിനറി കോളേജാ. ഞാൻ പഠിച്ചത് എറണാകുളം ലോ കോളേജിലാ. മണ്ണുത്തി എറണാകുളമൊക്കെ അടുത്തടുത്ത് തന്നെ. സൗകര്യം പോലെ പിന്നെ സംസാരിച്ചാ മതി, അതന്നെയാ നല്ലത്. നിനക്കിഷ്ടപ്പെട്ടല്ലോ, അത് മതി. കണ്ടാ ഞാൻ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ചു. ഇതും മുടക്കും. മുത്തശ്ശി പറയുന്നത് ശരിയാണ് രവി. ഞാൻ നമ്മുടെ ഡോക്ടറോടും ചോദിച്ചു, അയാൾക്കും കുട്ടിയെ പറ്റി വളരെ നല്ല അഭിപ്രായമാണ്. അതല്ല, ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട സംഭവമാണല്ലോ. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇത് ഉപേക്ഷിച്ച് നമുക്ക് വേറെ കെട്ടാം. ഒരു കല്യാണ വീട്ടിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊന്നും ആയിട്ടില്ല ഇവിടെ. നല്ലൊരു ഡബിൾ കോട്ട് പോലും ഇല്ല. അയ്യോ, നല്ലൊരു ഡബിൾ കട്ടിൽ വളരെ വളരെ അത്യാവശ്യ. പോടിയത്ത് വല്ലവരും വല്ലതും പറഞ്ഞാൽ ഉടനെ ചിരിക്കാൻ തുടങ്ങും. കൊടൈക്കനല്ലെങ്കിൽ ഇപ്പൊ തണുപ്പാണ്. എന്തിനാ? അല്ല, തണുപ്പാണെങ്കിൽ ഹണിമൂൺ അവിടെ ആക്കിയാലോ എന്നൊരു ആലോചന. ഇത്തിരി തണുപ്പിന് വേണ്ടി അവിടം വരെ വണ്ടി ഓടിക്കണം. ഇവിടെ ഏതെങ്കിലും ഹോട്ടലിൽ ഒരു എ സി റൂം എടുത്താ പോരെ? അതല്ലടോ, അവിടം വരെയുള്ള ആ ഒരു യാത്രയും ബഹളവും അങ്ങനെ മൊത്തൊരു ത്രില്ലുണ്ടാവും. കല്യാണം ഉറപ്പിച്ചതിന് ശേഷം നീ മൊത്തത്തിലൊന്ന് നൽകിയിട്ടുണ്ട് കേട്ടോ. പെണ്ണിന്റെ അച്ഛന് പരമസുഖം. മണ്ഡപം ബുക്ക് ചെയ്യുന്നത് ചെറുക്കൻ, സദ്യക്കാരെ ഏർപ്പാടാക്കുന്നത് ചെറുക്കൻ, അവസാനം നീ സ്ത്രീധനവും വേണ്ടെന്ന് വെച്ച് കളയോ? അത് വിട്. അവര് മാരുതി വാൻ ഒരെണ്ണം എന്റെ പേരിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഈ മാരുതി വാൻ എന്ത് മൈലേജ്? അത് വാൻ കൈ കിട്ടുമ്പോ ഓടിച്ചു നോക്കിയാ മനസ്സിലാവും. വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, നിർത്ത്. അതാണ് കക്ഷി. ഏത് കക്ഷി? ഇന്ദു, എന്റെ വുഡ്ബി. ഞാൻ ഒന്ന് മീറ്റ് ചെയ്തിട്ട് വരാം. ഇന്ദു, ഇന്ദു. എന്താ ഇവിടെ? ഒന്ന് രണ്ട് ലെറ്റേഴ്സ് അയക്കാനുണ്ടായിരുന്നു. എനിക്കാണോ? ഞങ്ങളുടെ കല്യാണ മണ്ഡപം ബുക്ക് ചെയ്യാൻ പോവാ. ഇന്ദുവിന്റെ അച്ഛൻ പറഞ്ഞിരുന്നേ. ഇവിടെ കാറിൽ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഇരിപ്പുണ്ട്. മൂപ്പര് ഒന്ന് മീറ്റ് ചെയ്യാം. വരും. ഹരി, അയ്യോ, ഇവൻ എവിടെ പോയി? മറ്റേ സാർ എന്തേ? മൂത്രമൊഴിക്കാനാണെന്ന് തോന്നുന്നു, ഇറങ്ങി ഓടുന്നുണ്ട്. അതൊന്നും ആവില്ല. ഇന്ദുവിന് തിരക്കുണ്ടെങ്കിൽ നടന്നോളൂ, നമുക്ക് പിന്നെ മീറ്റ് ചെയ്യാം. നീ ഇതെവിടെ പോയിരുന്നു? ഈ ഫോൺ ബിൽ അടച്ചില്ലാന്നുള്ളവരും പെട്ടെന്ന് ഓർത്തത്. ഞാൻ ചെന്നു. ഇതെന്താ ലൈറ്റ് ഇടാത്തത്? വേഷം മാറിയില്ല, കുളിച്ചില്ല. ഇത്രയും നേരം ഇവിടെ എന്തെടുക്കായിരുന്നു? എനിക്ക് കുറച്ചു നേരം തനിച്ചിരിക്കണം. എന്തുണ്ടായി ഹരിയേട്ട? വന്നു കയറിയപ്പോഴേ മൂഡ് ഓഫ് ആണല്ലോ. പ്ലീസ്, കുറച്ച് സ്വയം. എന്താ കുടമാളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പേരുകേട്ട ഒരു തറവാടുണ്ടത്രേ. വലിയ ജമ്മിമാരാ, ഏകപ്പെട്ട സ്വത്തുക്കൾ, ഏക മകൾ, കുട്ടി എം ബി ബി എസിന് പഠിക്കുകയാണ്. ഇനിയിപ്പോ നമ്മൾ എന്തിനാ അതിനെപ്പറ്റിയൊക്കെ അന്വേഷിക്കുന്നത്? വക്കീലിനേക്കാളും നല്ലത് ഒരു ഡോക്ടർ ആവുന്നതല്ലേ? ആയിക്കോട്ടെ, പക്ഷേ ഈ കുടമാളൂർ പെണ്ണിനെ പറ്റി ഹരി നേരത്തെ പറഞ്ഞില്ലല്ലോ. ഇന്നലെയാ ഞാൻ ഈ കുട്ടിയെ പറ്റി അറിഞ്ഞത്. ഹിന്ദിയിലെ ശ്രീദേവി ഇല്ലേ, അതേ കട്ടാണത്രേ ഈ കുട്ടി. എനിക്ക് ശ്രീദേവി ഹേമമാലിനി ഒന്നും വേണ്ട. ഞാൻ അമിതാഭ് ബച്ചനൊന്നും അല്ലല്ലോ. മാത്രമല്ല, എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി വാക്കുമാറാൻ നോക്കൂ. രവി, നിന്നോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്. മെച്ചപ്പെട്ട ഒരു അലയൻസിന് വേണ്ടിയാണെങ്കിൽ വാക്കൊക്കെ നമുക്ക് മാറ്റാം. ഇത് ഇപ്പൊ തന്നെ നമ്മുടെ ഈ നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം. സാധ്യം വരട്ടെ. ഇന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ട പിന്നെ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെടുന്നത്. കുറച്ച് കാലം കൂടി ജീവിച്ചാൽ കൊള്ളാമെന്ന് ഞാൻ ഇവിടെ ഇറങ്ങാം. രവി, ഞാൻ എന്റെ പൊന്നു സാറേ, ഞാനില്ല. ഓട്ടോ.
Yes, രവികുമാർ ഹിയർ. ആരാ? നിങ്ങൾ ഞെട്ടരുത്. വിവേകബുദ്ധിയോടെ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിവാഹം നിശ്ചയിച്ചതായി അറിഞ്ഞു. ദയവ് ചെയ്ത് നിങ്ങൾ അതിൽ നിന്ന് പിന്മാറണം. മറ്റൊരുത്തന്റെ കാമുകിയെ തന്നെ വേണോ നിങ്ങൾക്ക് ഭാര്യയായിട്ട്? നിങ്ങളാരാ? ഇന്ദുവിന്റെ കാമുകൻ തന്നെയാണ് സംസാരിക്കുന്നത്. സ്നേഹിക്കുന്ന ഹൃദയങ്ങളെ നിങ്ങൾ ചവിട്ടി മെതിക്കരുത്. ഞങ്ങളെ വെറുതെ വിടൂ, പ്ലീസ്. ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. വികാരങ്ങളെ നിയന്ത്രിക്കും. സത്യന്റെ മുഖം അല്ല, സത്യത്തിന്റെ മുഖം പലപ്പോഴും വികൃതമാണ്. ഇനി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. ഞാനും ഇന്ദുവും ഒരുമിച്ച് ചെലവിട്ട ആ നിമിഷങ്ങൾ. ആരടാ നീ? വല്ലതും പറയാനുണ്ടെങ്കിൽ നേരിട്ട് ഒന്ന് പറ, എനിക്ക് കേൾക്കണ്ട. വെക്കട തെണ്ടി ഫോൺ. ഓടാ കഴുത, നിന്നെ എന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ. ആരാ സാർ, എന്താ പ്രശ്നം? ആ കോയമ്പത്തൂർ ബ്രാഞ്ചിന്റെ മാനേജരാ. അയാൾക്ക് രണ്ട് കിട്ടേണ്ട. സത്യം പറയട്ടെ, ആ കൊച്ചിനെ കണ്ടപ്പോ അങ്ങനെ ഒന്നും തോന്നിയതേ ഇല്ല. വളരെ സന്തോഷത്തിലാ അവള് ചായ കൊണ്ടുവച്ചതും സംസാരിച്ചതും. അതീ കാര്യമില്ല, പനിനീർ പൂവ് കണ്ടാ തോന്നുമോ അതിന്റെ അടിയിൽ കൂർത്ത മുള്ളുകൾ ഉണ്ടെന്ന്? ഏതായാലും ഇതിപ്പോഴേ അറിഞ്ഞത് നന്നായി. എന്തറിഞ്ഞെന്ന്? പ്രേമാണെങ്കിൽ അവൻ അവളെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയാലെന്ത്? രവി, എടുത്തുചാടി ഒരു തീരുമാനം എടുക്കണ്ട എന്നേ ഞാൻ പറയൂ. എന്തൊരു പുലിവാലാണ് ഈശ്വര. നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം. നീ ഇതങ്ങട്. ഈശ, എല്ലാം ഒത്തുവന്ന ഒരെണ്ണത്തിനെ കണ്ടുകിട്ടിയപ്പോ ഇങ്ങനൊരു കുരിശ്. കറക്റ്റ്, ഈ കുരിശ് നീ പേറണ്ട രവി. പക്ഷേ ഒരു ഫോൺ വന്നുകൊണ്ട് മാത്രം ഇത് ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. ഹലോ, ഉണ്ട്, കൊടുക്കാം. അച്ഛ, അച്ഛന് ഫോൺ. ഹലോ, ഗോവിന്ദൻ നായരല്ലേ? ആ, ഞാൻ നിങ്ങളുടെ പഴയ ഒരു സുഹൃത്താ, മൊയ്തീൻ. ആ, നല്ല ഓർമ്മ കാണില്ല. നമ്മൾ മൂന്നാം ക്ലാസ്സിൽ മാത്രമേ ഒന്നിച്ച് പഠിച്ചിട്ടുള്ളൂ. ആ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കും. നിങ്ങളുടെ മകളുടെ വിവാഹം നിശ്ചയിച്ചതായി അറിഞ്ഞു. വരനെപ്പറ്റി നന്നായി അന്വേഷിച്ചതിന് ശേഷമാണോ ഈ തീരുമാനം എടുത്തത് എന്നെനിക്ക് സംശയമുണ്ട്. ആ ചെറുപ്പക്കാരൻ എനിക്കറിയാം. അയാളൊരു ക്രോണിക് മദ്യപാനിയാണ്, മയക്കുമരുന്നിന്റെ അടിമയാണ്. അയാളെ മയക്കുമരുന്നുകളിൽ നിന്ന് രക്ഷിക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. ഈ വിവാഹം വേണ്ടെന്ന് വെക്കുന്നതല്ലേ ബുദ്ധി? ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു, ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം. അതെ, ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ. ഒരു രൂപ കോയിനുണ്ടോ? ഫോൺ ചെയ്യാൻ. അവരിങ്ങ് വരട്ടെ, ഞാനിന്ന് അവന് ശരിയാക്കുന്നുണ്ട്. വേറെ ലോകക്കാരിലുള്ള പെണ്ണൊന്ന് ഈ പഠിക്കാത്ത കാര്യം ഒത്തിരി പല അസൂയക്കാരുടെയും പണിയായിരിക്കും അമ്മച്ചി. ഏ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പറയുന്ന കാര്യങ്ങളിലൊന്നും നീ തലയിടരുത്. മുത്തശ്ശി, അവൻ പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ അവൻ എന്തുകൊണ്ട് അത് രവിയോട് നേരിട്ട് വന്ന് പറഞ്ഞുകൂടാ? ഫോണിൽ മാത്രം പറയുന്നത് തന്നെ ഒരു കള്ള ലക്ഷണമാണ്. വിജി, അറിയാത്ത കാര്യത്തിൽ നീ കയറി അഭിപ്രായം പറയണ്ട. ആ കാമുകന്റെ കാര്യം ആലോചിക്കുമ്പോ എന്റെ മനസ്സുരുകയാ, പാവം. അപ്പൊ രവിയുടെ കാര്യത്തിലല്ല ഹരിയേട്ടന് വിഷമം? അല്ലെന്ന് ആര് പറഞ്ഞു? ഒരു നാണയത്തിന്റെ രണ്ട് വശവും നമ്മൾ നോക്കണമല്ലോ. ഒരു വശത്ത് കാമുകൻ, മറുവശത്ത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ രവി. രവി ഒരു ചീത്തപ്പെണ്ണിനെ കെട്ടണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത്? ഈ കോളനിയുടെ അന്തസ്സിന്റെ പ്രശ്നമാണിത്. വേണ്ട മുത്തശ്ശി, ഈ ബന്ധം നമുക്ക് ഇന്ന് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അവസാനിപ്പിക്കാനൊന്നുമില്ല, കെട്ടിയിട്ടില്ലല്ലോ. ഭാസ്കരനും വിശാലാക്കി എല്ലാ കാര്യങ്ങളും എന്നെ ഏൽപ്പിച്ചിട്ടാണ് കേൾപ്പിക്കോരിക്കുന്നത്. അവന്റെ കാലിന്റെ മുട്ടെന്ന് ഞാൻ തല്ലോടി. അവനെങ്ങാനും എന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ. ആരേടാ അവളെ ലോഹ്യക്കാരനെ? ലോഹ്യക്കാരനും കുന്തൊന്നുമല്ല. എനിക്ക് ഫോൺ ചെയ്തപ്പോ ആ തെണ്ടി പറഞ്ഞത് മുഴുവൻ ഇന്ദുവിന്റെ കുറ്റം. ഇന്ന് അവളുടെ വീട്ടിൽ വിളിച്ച് പറഞ്ഞിരിക്കുന്നു ഞാൻ മദ്യപാനിയാണ്, മയക്കുമരുന്നിന് അടിമയാണെന്നൊക്കെ. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? തള്ളറാസ്തു. നമ്മൾ വെറുതെ അവനെ കുറ്റം പറയുന്ന എന്തിനാ രവി? ആയിരം ആണുങ്ങൾക്ക് 1057 സ്ത്രീകളാണ് കേരളത്തിൽ. നമുക്ക് വേറെ പെണ്ണിനെ കിട്ടില്ലേ? നീ ചുമ്മാ ഇരിക്കുക ഹരി. ആ കള്ളബെടുപ്പൂസ് വെറും മണ്ടന. അവിടെ ഇവിടെയും വിളിച്ചു പറഞ്ഞത് രണ്ട് കാരണങ്ങളാ. അതുകൊണ്ട് തന്നെ അവന്റെ രോഗം കണ്ണുകടിയാണെന്ന് അവർക്കും എനിക്ക് മനസ്സിലായി. അവിടെ വിളിച്ചു പറഞ്ഞത് വേറെ ആരെങ്കിലും ആയിക്കൂടെ. പിന്നെ നാട്ടുകാർ മുഴുവൻ ഈ കല്യാണം മുടക്കാൻ സംഘടിച്ച് ഇറങ്ങിയിരിക്കല്ലേ. രണ്ടും ഒരുത്തം തന്നെയാ. ഞാൻ ഇന്ദുവിന്റെ വീട്ടിൽ പോയിരുന്നു. ഞങ്ങൾ പരസ്പരം സംസാരിച്ചു, തെറ്റിദ്ധാരണ നീക്കി. കല്യാണം പറഞ്ഞ തീയതിക്ക് തന്നെ നടക്കും. ഒന്നുകൂടി മുത്തശ്ശി മിണ്ടായിരിക്കും. മുത്തശ്ശി അല്ലല്ലോ കിട്ടുന്നത്, ഞാനല്ലേ. ഇതുകൊണ്ടുണ്ടാകാവുന്ന ഗുണവും ദോഷവും ഞാൻ അനുഭവിച്ചോളാം. പോരെ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ദാഹം പോയി. ആ ഹരി, നമുക്ക് ഇൻവിറ്റേഷൻ കാർഡ് ഡ്രാഫ്റ്റ് ചെയ്യാം. അത് ബാങ്കിൽ ഭയങ്കര ഓവർ ഡ്രാഫ്റ്റും പ്രശ്നങ്ങളൊക്കെയാ. ഇത് ഡ്രാഫ്റ്റ് ചെയ്യാൻ നീ വേറെ ആരെങ്കിലും നോക്കിക്കോളൂ കേട്ടോ.
പാവം രവി, മൂപ്പരാകെ ടെൻഷനില്ല. അതിലും ടെൻഷനില്ല ഞാൻ. ഹരിയേട്ടൻ എന്തിനാ ടെൻഷൻ? ഞെട്ടിപ്പിക്കുന്ന ആ വാർത്ത ഞാൻ നിന്നോട് എങ്ങനെ പറയും? എന്താ ഹരിയേട്ട? ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ നീ രണ്ടിലൊരാൾ മരിക്കാൻ പോവുകയാണ് വിജി. ഞാൻ സത്യമായിട്ടും പറയാ, ഹരിയേട്ടൻ ആകെപ്പാട് എന്തൊക്കെയോ കുഴപ്പത്തില. അതെ, ഇതറിഞ്ഞത് മുതൽ ഞാൻ കുഴപ്പത്തില. ഒരാഴ്ച മുമ്പ് പ്രഗത്ഭനായ ഒരു ജ്യോത്സ്യനെ ഞാൻ കാണാനിടയായി. എന്നെ കണ്ടപ്പോ തന്നെ അങ്ങനെ ഞെട്ടിപ്പോയി. എന്നിട്ടൊരു പറച്ചില, മരണമെടുത്തു. ഒന്നുകിൽ നീ അല്ലെങ്കിൽ സഹധർമ്മിണി പാമ്പ് കടിയേറ്റ് മരിക്കും. നമ്മുടെ വീട്ടിൽ മുൻപ് താമസിച്ചിരുന്ന മുസ്തഫ തങ്ങളുടെ ഭാര്യ കത്തിക്കാനുള്ള വർഗനോടൊപ്പം ഒരു സർപ്പത്തിന്റെ ഏഴ് കുഞ്ഞുങ്ങളെ അറിയാതെ ചുട്ടുകരിച്ചു കൊന്നു. അന്ന് ആ സർപ്പം പ്രതിജ്ഞയെടുത്തു, അഞ്ചു വർഷത്തിനുള്ളിൽ ഈ വീട്ടിൽ താമസിക്കുന്ന ഒരാളെ കടിച്ചു കൊല്ലുമെന്ന്. ആ അഞ്ചു വർഷം തികയാനിനി ഏഴ് ദിവസങ്ങളേ ഉള്ളൂ വിജി. അതെന്തിനാ സർപ്പം അഞ്ചു വർഷം ടൈം കൊടുത്തത് കൊല്ലാൻ? അത് സർപ്പത്തിന്റെ ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ ഈ വീട് വിറ്റ് വേറെ വീട്ടിലേക്ക് മാറും. ഹരീട്ട, ഇത് ഇരുപതാം നൂറ്റാണ്ടാണ്. സർപ്പം പ്രതിജ്ഞ മണ്ണാം കട്ട. ഇതൊന്നും വിശ്വസിക്കാൻ എന്നെ കിട്ടില്ല വിജി. പിന്നീട് ദുഃഖിക്കേണ്ടി വരും. ഇതുപോലത്തെ കെട്ടുകഥകൾ തട്ടിവിടുന്ന ജ്യോത്സ്യന്മാർക്ക് നല്ല അടി കൊടുക്കുക വേണ്ടത്. ഇത് മൂർക്ക് അണലി, ചേനത്തണ്ടം, വെള്ളിക്കെട്ടം, കരിമൂർക്കൻ, രാജവെമ്പാല, ചേര, നീർക്കോൽ എല്ലാമേ ഉള്ളിരിക്കുക. എന്താ പാമ്പ് വേണോ? എനിക്കങ്ങനെ ഒരു പാമ്പിനോട് പ്രത്യേകിച്ച് മമതയൊന്നുമില്ല. പക്ഷെ കണ്ടാൽ എന്റെ ഭാര്യ നടുങ്ങണം, ഞെട്ടി വിറക്കണം, ഈ വീട്ടിൽ ഇനി താമസിക്കാൻ വയ്യേ എന്നും പറഞ്ഞു ഓടണം. ആമാ അപ്പടിന്നാ ഇന്ത മൂർക്കണ്ടാ സാർ നല്ലത്. ഇന്ന പത്തിയെല്ലാമേ വിടർത്തി ഭയങ്കരമായ ഉരുവത്തിലേക്കാട്ടെ. പൊങ്കപ്പൊണ്ടാട്ടി എന്നെ ഇന്ത മനുത സമുദായമേ നടുങ്ങുന്ന ഒരു പാമ്പടന്നാ പറഞ്ഞേ. അത്ര ഭയങ്കരം വേണമെന്നില്ല, ഒരു നീർക്കോലിയെ കണ്ടാൽ തന്നെ വരണ്ട ഓടുന്നവളാ അവള്. അപ്പൊ എത്ര മണിക്ക് വരും? സൂര്യൻ മറഞ്ഞതും നാ ഉങ്ക വീട്ടു പിന്നാടിയാ വന്ന് എങ്കയാവത് ഒളിഞ്ഞു നിക്കറേ. എപ്പടി? ശരി ശരി, അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ. ഇത്രയും അഡ്വാൻസ്, ബാക്കി സംഗതി വിജയിച്ചതിന് ശേഷം പോട്ടെ. ധൈര്യമാ പൊങ്ക സർ, നമ്മ തമിഴ് കുലമേ വാഴുക, കലൈഞ്ചർ കരുണാനിധിയെ വാഴുക. എന്തായി? എല്ലാം റെഡി സാർ. ഇന്ന പാമ്പ് ഇരഞ്ഞഴിഞ്ഞ് മുറ്റത്തോട്ട് വരും, അപ്പൊ പൊണ്ടാട്ടിക്ക് കാട്ടിക്കൊടുക്കും. അതുക്കപ്പുറം നിങ്ങൾ ഉള്ള പൊങ്കം. ഇന്ന പാമ്പ് ഓടി റോട്ടിലേ പോകും, നാം പിടിക്കും. എപ്പടി? അപ്പൊ പാമ്പ് ഓടി എടുത്തു ഇപ്പഴാ. എടോ, എന്റെ ഭാര്യ എങ്ങനെയെങ്കിലും പിടിച്ച് മുറ്റത്ത് കൊണ്ടൊന്ന് ഇരുത്തണ്ടേ? ആമാ, ഒരു കാര്യം ചെയ്യാം, പാമ്പിനെ വിടേണ്ട സമയമാകുമ്പോ ഞാൻ ഉറക്കി ഒരു വിസിൽ അടിക്കും. വിസിൽ അടിച്ചതും പാമ്പിനെ വിട്ടേക്കണം. ഇന്ന വിസില്? വിജി വരുന്നോ? ഈ കസേരയൊക്കെയായിട്ട് എങ്ങോട്ട് പോകുന്നു? ഇങ്ങോട്ട് വാ, പറയാം. മുറിക്കകത്ത് തന്നെ ഇരുന്നാൽ മനസ്സ് മുരടിച്ചു പോകും വിജി. ഞാൻ ഒത്തിരി നാളായി വിചാരിക്കുന്നതാ കാർപോർച്ചിൽ കസേരയൊക്കെ ഇട്ടിരുന്ന് പല പല നർമ്മ സംഭാഷണങ്ങളും നമുക്ക് നടത്തണമെന്ന്. ഇന്നാണ് ഒരു അവസരം കൈവന്നത്. വരൂ. ഞാൻ ചപ്പാത്തിക്ക് മാവ് കഴിച്ചു വെച്ചിരിക്കുക. ഐ ഡോണ്ട് കെയർ ചപ്പാത്തി, എനിക്കിന്ന് ഭയങ്കര മൂഡ്. എ മോസ്റ്റ് റൊമാന്റിക് ഈവനിങ്. എന്റെ മനസ്സിൽ വിവിധ വികാരങ്ങളുടെ വേലിയേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ് വിജി. വരൂ വരൂ വരൂ, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഈ ഹരിയേട്ടൻ ഓരോ നേരത്തെ ഓരോ ഭ്രാന്ത. Yes, I am mad because I am in love. A man in love is ridiculous to watch. എന്നോട് സ്നേഹത്തോടെ എന്തെങ്കിലും സംസാരിക്കൂ വിജി. എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. എന്താ ഈ കാണിക്കുന്നത്? ഞാൻ അറിയാതെ കുറച്ച് ഇമോഷണൽ ആയി പോയി. ഇമോഷണൽ ആയാൽ ഞാൻ എപ്പോഴും ചൂളടിക്കും. നമ്മുടെ ഗാർഡനിലേക്കും പൂച്ചട്ടികളിലേക്കും വെറുതെ നോക്കിയിരുന്നോളൂ, എന്ത് ഭംഗിയാണത് കാണാനല്ലേ. എന്ത് പൂച്ചട്ടി? പല പൂച്ചട്ടികളും. എന്താ മോനെ? വിജയല്ലേ കിടന്ന് നിലവിളിക്കുന്നു, എന്താ നോക്കാം. എന്താ വിജി, എന്തിനാ കരയുന്നത്? മുത്തശ്ശി, അത് പാമ്പുണ്ട്, സൂക്ഷിച്ചിരുന്നു. അയ്യോ പാമ്പോ? പാമ്പെന്ന് പറഞ്ഞാല് എനിക്ക് ഭയങ്കര അർത്ഥം. നീ അവരെ കൊന്നിട്ട് വന്നാ മതി. നീ എങ്ങോട്ടടി? ആ വിജയ് അത്തുണ്ടോ? പെമ്പിള്ളേരായാലും ഇങ്ങനെ പേടി പാടില്ല. അയ്യോ
എന്താണെന്ന് എനിക്കൊരു പിടിയില്ല. ഡോക്ടർ പോയി നോക്കിയിട്ട് ഒരു പിടിയില്ല. അങ്ങനെ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടിറങ്ങിയാ മതി. എവിടെ പാമ്പവിടെ? എന്റെ പോക്കറ്റിൽ പാമ്പ് പാമ്പെന്ന് പറഞ്ഞ് വിളിച്ചു പോകുമ്പോ സദ്യ ഉണ്ണാൻ വരുമ്പോലെ വരാതെ ഒരു വടിയായിട്ട് വന്നോടെ ഡോക്ടറെ. ആ വടിയും കൊണ്ടുവന്നേ. ഓട്ടി പോലെ കയറി വരും. ഓ പിന്നെ ഞാൻ അങ്ങോട്ട് പോ. പാമ്പ് ഇങ്ങോട്ട് വന്നാലോ? ആ കട്ടലിന്റെ ഒട്ട് നോക്കണം. അവിടെ ഉണ്ടാവും ചെലപ്പോ. വഴി മാറണോ? എങ്ങോട്ടെ പോകുന്നത്? മോളിലേക്ക്. മോളിലേക്ക് ഒന്ന് പാമ്പ് കയറി പോവില്ല. ഇല്ലേ? ആ അല്ലേ ഞാൻ പോണു. അയ്യോ എന്നെ പാമ്പ് അടിച്ചേ, എന്നെ പാമ്പ് അടിച്ചേ. പാമ്പിന്റെ വായ്ക്കകത്തോട്ട് കാല് കയറ്റി വെച്ചു കൊടുത്താ പിന്നെ എങ്ങനെ അത് കടിക്കാതിരിക്കുന്നേ? നിങ്ങൾ എന്തെന്നേ പറയുന്നേ? പാമ്പിന്റെ വായി കാല് കയറ്റാൻ ഇവൻ എന്താ വട്ടുണ്ടോ? ഉണ്ടെന്ന് എനിക്ക് സംശയം. ഇത്രയും പേര് ഇണകത്ത് കയറിയിട്ട് ആ പാമ്പ് എവനെ മാത്രം തിരഞ്ഞുപിടിച്ച് കടിച്ചെന്താ? അതാണ് ഞാൻ പറഞ്ഞത്, സർപ്പശാപം. എടോ ഹരികൃഷ്ണ, ഈ വീട് കെട്ടിയത് പട്ടണക്കാട്ട് മുസ്തഫ തങ്ങളാ. അയാളുടെ കയ്യിൽ നിന്ന് നീ ഈ വീട് വാങ്ങുന്നതിന് മുമ്പേ എനിക്കറിയാം. പാമ്പ് പോയിട്ട് ഒരു തേള് പോലും ഇക്കാലം വരെ ഈ കാമ്പൗണ്ടിനകത്ത് കയറിയിട്ടില്ല. എവൻ എന്നാടി ഇത്രയും വലിയ അന്ധവിശ്വാസിയായി? എന്തായാലും ഇനിയും വീട്ട് താമസിക്കാൻ എനിക്ക് ധൈര്യമില്ല. ഇത്രയും കാലം താമസിച്ചില്ലേ? നിനക്ക് പാമ്പിനെ പേടിയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, എവിടെ നിന്നെങ്കിലും ഒരു കീരിയെ കൊണ്ടൊന്ന് പോറ്റിക്കും. ഏത് പാമ്പിനെയും കീരി നേരിട്ടോളൂ. എന്നിട്ട് വേണം കീരിയും കൂടി എന്നെ കടിക്കാൻ. നാളെ രവിയുടെ കല്യാണമാ. അടുത്ത വീട്ടിൽ പാമ്പ് കടിയേറ്റ ഒരു രോഗി ഇങ്ങനെ കിടക്കുമ്പോ കല്യാണം ശുഭാവുകയില്ല. അതുകൊണ്ട് നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോകാം വിജി. അയ്യോ അത് പാടില്ല ഹരി. കുറച്ചു ദിവസത്തേക്ക് ശരീരം അണ്ണ വെടെ ഇളക്കാൻ പാടില്ലെന്ന് വൈദ്യർ പറഞ്ഞല്ലേ. പിന്നെ ഞാനിപ്പൊ എന്ത് ചെയ്യും? പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. ബുദ്ധിയും വിവരമുള്ളവർ പറയുന്നതനുസരിച്ച് അനങ്ങാതെ കിടക്കുക, അത്രേ മതി. മോനെ നന്നായി വരും. അമ്മച്ചി വന്നില്ലേ? ഹരി ഇല്ലാത്തോണ്ട് മനസ്സിന് ആകെ ഒരു വിഷമം. മരുന്നും ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ. അമ്മ ഇതുവരെ പോയില്ല. എവിടെ ഉണ്ട്? ഉണ്ടല്ലേ. എന്നാ രവി ഇറങ്ങിയല്ലേ? സമയമായി. വരൂ വരൂ, ഇറങ്ങാം. നിങ്ങ പാമ്പ് പിന്നാടിയ വീട്ടുക്കുള്ള ഓടിയത് എതുക്ക്? എതുക്കെങ്കിലും ആകട്ടെ. ഇതാ ഇത് കണ്ടോ, മൂർഖന്റെ മൂന്ന് പല്ല മുറിവായി എന്ന് വൈദ്യൻ എടുത്തത്. ദ്രോഹി. പാമ്പ് ശാസ്ത്രം തെരയുമോ സാർ ഉങ്ങൾക്ക്? എനിക്കൊരു മണ്ണാങ്കട്ടയും തെരിയണ്ട. ആമാ തെരയ വേണ്ടെങ്കിൽ തെരയ വേണ്ട. ഞാൻ പോറേ. അന്റെ കാശ കൊടു. കാശോ? ആമാ പാമ്പിനെ നിങ്ങൾ കൊന്നിട്ടെങ്കിൽ 2000 രൂപ കൊടു. എങ്ങനെ എങ്ങനെ? പാമ്പിലൂടെ വില സാർ 2000 രൂപ. ഇതേ എനിക്ക് ബ്ലഡ് പ്രഷർ വന്നാലുണ്ടല്ലോ വിഷം, പിന്നെ മേലോട്ട് കയറും. പിന്നെ ഞാനൊന്ന് കടിച്ചാലുണ്ടല്ലോ നീ ചാവും. വരട്ടാമ കാശ് കൊടുത്ത പോടാ. ഇവനേതാ? അതമ്മേ, ഇവൻ എന്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്. അയ്യോ ഇവനോ? ഒരു ഫാൻസി ഡ്രസ്സിന്റെ മത്സരത്തിന് പോകുന്ന വഴിക്ക് എന്നെ കണ്ടപ്പോ ഇങ്ങോട്ടൊന്ന് കേറിയതാ. നന്നായിട്ടില്ലേ അമ്മേ? അമ്മ ചെല്ലു, ഞാനിപ്പോ വരാം. ഞങ്ങൾക്ക് പഴയ കാര്യങ്ങൾ ഒരുപാട് സംസാരിക്കാനുണ്ടേ. വീട്ടുക്കുള്ള ആറുമയിൽ അന്ന് പോയി ചൊല്ലിയാ ചെല്ലിയ. 2000 രൂപ ഉടനടിയാ കൊടുക്കലെന്ന എല്ലാ ദിവസവും ചൊല്ലി കൊടുത്തേ. എന്നെ ചതിക്കരുത് ചതിക്കരുത് ചതിക്കരുത്. പോടോ കാശ കൊടു. കാശ് ഞാൻ ബാങ്കിൽ വന്നാ തരാം. Thank you.
എല്ലാവരെയും ഒരു വിധത്തിൽ യാത്രയ്ക്ക് വിട്ടു. ഈ കസേരക്കൊക്കെ എന്താ വാടക? നമ്മൾ ഈ സാധാരണ ഇരുമ്പ് കസേരയ്ക്ക് 3 രൂപ, മേശ 7 രൂപ. ആ ഞാൻ കുറെ ബാർഗൻ ചെയ്ത് നോക്കി, അവന്മാർ 5 പൈസ കുറച്ചില്ല. ഗിഫ്റ്റ് പാക്കറ്റ് ഒന്നും തുറന്നു നോക്കാൻ പറ്റില്ല. ഞാൻ പോയി എടുത്തോണ്ട് വരാം. ഓരോരുത്തന്മാർ എന്താണ് തന്നതെന്ന് അറിയാമല്ലോ. അയ്യോ, 10:11 കഴിഞ്ഞു. എല്ലാം കൂടെ നോക്കുമ്പോ ഇനിയിപ്പോ നേരം വെളുക്കും. സദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടു? കുറുക്കുകാരൻ അസലായിരുന്നു അല്ലേ? ഈ കുക്കിനെ ഹരികൃഷ്ണൻ മണപ്പാടിയിൽ നിന്ന് കൊണ്ടുവന്നതാ. ഹരികൃഷ്ണൻ പാവം, എന്റെ കല്യാണം അവന്റെ കല്യാണം പോലെ ആയിരുന്നു അവന്. പാമ്പ് കടിച്ചു, 8 അടി മൂർഖൻ കിടപ്പിലായിപ്പോയി. നാളെ രാവിലെ നമുക്ക് അവനെ പോയിന്ന് കാണാം. ഇരിക്കും. അല്ല, ഞാൻ അളളി പറയുന്ന പോലെ ഒന്നും അല്ലാന്ന് തോന്നുന്നു. ആദ്യ രാത്രി പകലത്ത് ഈ അഭ്യാസമൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് ഇന്ദ്ര നല്ല ക്ഷീണമുണ്ടാവും. കിടന്നോളൂ, കിടന്നോളൂ, ഞാനും കിടക്കാം. ലൈറ്റ് ഓഫ് ചെയ്തില്ലെങ്കിൽ ഉറക്കം വരില്ല. ഓഫ് ചെയ്യട്ടെ. അത് ഇന്നത്തെ പത്രം നോക്കിയപ്പോഴാണ് കണ്ടത്. എന്റെ ഫ്രണ്ടിന്റെ ഒരു അമ്മ ഇന്നലെ തൂങ്ങി മരിച്ചു. ഞാൻ അവിടെ വരെ ഒന്ന് പോവാ. ഇന്നത്തെ പത്രം പത്രം വന്നില്ലല്ലോ. വന്നു. മാതൃഭൂമി അല്ല, മനോരമ. മാതൃഭൂമി ഇപ്പൊ വരും. മനോരമയോ? വീട് മാറിയിട്ടാണെന്നാ തോന്നുന്നത്. ഈ മരുന്ന് കഴിക്കുന്നില്ലേ? പിന്നെ കഴിക്കാം. എന്താ ഹരിയേട്ടാ? ഞാൻ താക്കോൽ എടുക്കാൻ മറന്നു. ആര് വന്ന് അന്വേഷിച്ചാലും ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്ക്. ആര് വന്ന് അന്വേഷിച്ചാലും പറ്റിയൊന്നും ഇല്ല. ഗുഡ് മോർണിംഗ് മാഡം. ഇത് ആരൊക്കെയാ? വരും, ഇരിക്കും. ആ ഹരിയും തന്നെ കണ്ടിട്ടില്ലല്ലോ. കറക്റ്റ് സമയം നോക്കിയാ മഹാഭാവി പാമ്പ് കയറി കടിച്ചില്ലേ? എന്തേ കിടക്കണോ? അല്ല, ഏതോ ഒരു ഫ്രണ്ടിന്റെ അമ്മാവ് മരിച്ചെന്ന് പറഞ്ഞ് പുറപ്പെട്ടതാ. പിന്നെ പറഞ്ഞു ആര് വന്നാലും ഇവിടെ ഇല്ലെന്ന് പറയാൻ. പാമ്പ്? ആവോ, എനിക്കറിയില്ല. ഇത് ഞങ്ങളെന്ന് പറ. ചെല്ലു ഹരിയേട്ടാ. നല്ല വള, ഇതിങ്ങനെ കയ്യിലിട്ടോണ്ട് നടക്കണം. ലോക്കറി വെക്കണം. ആഹാ, ബാത്റൂമിൽ കയറിയോ? കയറി. ഒരു 3 മണിക്കൂറെങ്കിലും കഴിയാതെ ഇവിടുന്ന് ഇനി ഇറങ്ങാൻ പറ്റില്ല. എന്ത് പറ്റി? പലതും പറ്റി. ഒന്ന് വാ ഹരിയേട്ടാ, ഹരിയേട്ടനെ കാണാനല്ലേ രവി എന്തോ വന്നിരിക്കുന്നേ. ഞാൻ പിന്നെ അങ്ങോട്ട് ചെന്ന് കണ്ടോളാമെന്ന് പറ. ഹരി, ടേക്ക് യുവർ ഓൺ ടൈം. ഞങ്ങൾക്ക് തീരെ ധൃതിയില്ല. ഇന്ന് വേണേലും ഉച്ചയ്ക്ക് ഊണ് ഇവിടെ നിന്നാലും കുഴപ്പമില്ല. ഊണിന് ഞങ്ങൾ രവിയുടെ വീട്ടിൽ വരാം. എനിക്ക് തീരെ സുഖമില്ല രവി, അതുകൊണ്ടാ. എന്ന് വിചാരിച്ച് ഇന്ന് മുഴുവൻ ബാത്റൂമിൽ കഴിയാൻ പോവാ. ഞങ്ങൾ എന്തായാലും ഹരിയെ കണ്ടിട്ടേ പോകുന്നുള്ളൂ അല്ലേ? അങ്ങനെയാണെങ്കിൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്യൂ. ഓ, ഞാൻ ചായ എടുക്കാം. വനിതല്ലേ, ഞാൻ സ്ഥിരമായിട്ട് വായിക്കും. നോട്ടെ, ഞാൻ നോക്കട്ടെ. ഞാനൊന്ന് ഷേവ് ചെയ്യാൻ തുടങ്ങിയതാ. പിന്നെ നിങ്ങളിങ്ങനെ ഇവിടെ കാത്തു നിൽക്കുമ്പോ ഇവാരടെ ഇവൻ പോയി ഷേവ് ചെയ്തിട്ട് വാടോ. മുഖം മുഴുവൻ ഉണ്ടല്ലോ പാത. കണ്ണിന്റെ പുരിയും കൂടെ ഷേവ് ചെയ്യാൻ പോവാണ്. ഇത് മിസ്റ്റർ അല്ലല്ല, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. നേരത്തെ കണ്ടിട്ടുണ്ടോ? അതെ, ലോ കോളേജിൽ വെച്ച്. ലോ കോളേജിൽ വേറെ എത്ര ഹരീഷ്ണമാർ കാണും. എന്നെ കണ്ടതായി ഓർക്കുന്നില്ലേ? തീരെ ഓർക്കുന്നില്ല. എങ്ങനെ ഞാൻ ഷേവ് ചെയ്യട്ടെ? ലോ കോളേജിൽ പഠിച്ചിട്ടില്ലേ? പിന്നീട് ഇവൻ ഡിസ്കണ്ടിന്യൂ ചെയ്തു. ആണോ? എങ്കിൽ ഞാൻ വിചാരിക്കുന്ന അതേ ഹരീഷൻ തന്നെ. ഞാൻ ജൂനിയർ ആയിരുന്നു. പിന്നെ നിനക്കെന്താ ഓർമ്മയില്ലാത്തത്? പാമ്പ് കടിച്ചപ്പോ ഓർമ്മയെല്ലാം പോയി. ഞാൻ പോയി ഷേവ് ചെയ്യട്ടെ. ചെന്ന് ചെയ്തു തലക്ക്. സ്വന്തം നാടിവിടെ, സ്വന്തം വീടിവിടെ, സ്വന്തം ഭാര്യയും ഇതൊക്കെ വിട്ടച്ച് താൻ എങ്ങോട്ടാ ഈ ട്രാൻസ്ഫർ ആയി പോകുന്നേ? സാറിന് അറിയില്ലേ, ഈ പറഞ്ഞ സ്വന്തം നാട്ടില്, സ്വന്തം വീട്ടില്, സ്വന്തം ഭാര്യയുടെ സമീപത്ത് വെച്ചല്ലേ എന്നെ പാമ്പ് കടിച്ചത്. ആ പാമ്പ് ചത്തുപോയില്ലേ? അതാണ് പ്രശ്നം. ഈ ചത്തതിന്റെ ഇണ ഇനി വന്നെന്നോട് പ്രതികാരം ചെയ്യില്ലെന്ന് ആര് കണ്ടു? കൊള്ളാം. അപ്പൊ എം ഡിക്ക് ഞാൻ എന്ത് എഴുതണം? പാമ്പ് കടി ഭയമുള്ളത് കൊണ്ട് ഹരികൃഷ്ണ ട്രാൻസ്ഫർ വേണമെന്നോ? സാറെന്നെ സഹായിച്ചു നോക്കൂ. നിവർത്തിയില്ല ഹരി, 6 മാസത്തേക്ക് ഈ ഓഫീസിൽ ഒരു ട്രാൻസ്ഫറും സാധ്യമല്ല. ഇറ്റ്സ് ഇമ്പോസിബിൾ. താനൊരു നികൃഷ്ടനാണ്, തനിക്കെന്നെ അറിയില്ലല്ലേ, പരിചയമില്ലല്ലേ. കണ്ടുമുട്ടിയ ഉടനെ ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
പക്ഷേ തന്നെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട. എത്രയും പെട്ടെന്ന് താൻ കാണിച്ച വഞ്ചനയ്ക്ക് പരിഹാരം ചെയ്തില്ലേ, ഉറക്ക ഉറക്ക ഞാനിത് എല്ലാവരോടും വിളിച്ചു പറയും. ഡോക്ടറുടെ കഴുത്ത് ഉളുക്കി എന്ന് പറഞ്ഞപ്പോ ഞാനതൊന്ന് പിടിച്ച് നേരെയാക്കിയതാ. അല്ല അല്ല, ഇവനെ കൊല്ലാൻ നോക്കി. ഡോക്ടറല്ല നേഴ്സ്. മതി മതി, ഇനി ഉറക്കുന്ന കുടിയും കടിയൊന്നും വേണ്ട. ഹരി ഒന്ന് പോയോ. ചേച്ചി, ഞാൻ നേരെ ഒത്തിരി ആയില്ലേ, പോകാനാ പറഞ്ഞത്. ഡോക്ടർ, ഞാൻ മനഃപൂർവ്വം അല്ല. ഓ, പിന്നെ തമാശക്ക് എല്ലാവരും അഞ്ഞൂന്റെ കഴുത്ത് പിടിച്ചേക്കാട്ടോ പതിവ്. ഒന്ന് പോടോ ഡോക്ടർ, പോടോ. പ്രിയപ്പെട്ട പുരുഷു, ചില ദിവസങ്ങൾക്ക് മുമ്പ് എന്റെ ഒരു അടുത്ത സുഹൃത്തിന്റെ വിവാഹം നടന്നു. കഷ്ടകാലം എന്ന് പറയട്ടെ, അയാളുടെ ഭാര്യയായി വന്ന LLB-ക്കാരി യുവതിക്ക് എന്റെ ജീവിതത്തിൽ നീചമായ ഒരു രഹസ്യമറിയാം. നിന്നോട് ഇതുവരെ ആ രഹസ്യം മറച്ചു വെച്ചതിന് ക്ഷമിക്കുമല്ലോ. മേൽപ്പറഞ്ഞ യുവതി ഇപ്പോഴെന്റെ അയൽവാസിയാണ്. ഇതുവരെ അവൾ ആ രഹസ്യം എന്റെ ഭാര്യയോട് പറഞ്ഞിട്ടില്ല. പക്ഷെ ഏത് നിമിഷവും പറഞ്ഞേക്കാം. പൂച്ചകൾ എലികളെ കൊല്ലുന്നതിന് മുമ്പ് അതിനെ തട്ടിക്കളിക്കും പോലെ എന്നെയിട്ട് വീർപ്പുമുട്ടിക്കാനാവും അവളത് പറയാതിരിക്കുന്നത്. അവൾ ഒരിക്കലും എന്റെ ഭാര്യയോടത് പറയാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം പുരുഷു? സാർ, എന്തായത്? കുറച്ച് ഫ്രൂട്ട്സ്. ആഹോ, ഞാൻ വിചാരിച്ചു തേങ്ങയാണെന്ന്. ഇത് എന്തിനാണെന്നാ ചോദിച്ചത്? തലയെ തെച്ച് കുളിക്കാൻ സാധാരണ അതിനുള്ള ഫ്രൂട്ട്സ് ഉപയോഗിക്കുന്നത്. സാറേ, ഞാൻ സാറിനെ കണ്ട് നന്ദി പറയാൻ വേണ്ടി വന്നതാ. കാര്യം ഞാൻ ഈ മോഷണം നിർത്തി സാറേ. അയ്യോ, അതെ, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോവുക. എന്തെങ്കിലും ഭാരവാഹിയാക്കാന്ന് പാർട്ടി സെക്രട്ടറി ഏറ്റിട്ടുണ്ട്. കുറച്ചു കാലം നോക്ക, സ്കോപ്പ് ഇല്ലേ, നമ്മളെ തൊഴിലിലേക്ക് തന്നെ മടങ്ങും ചെയ്യാം. പിന്നെ ഇത്രയും കാലത്ത് എന്റെ ഔദ്യോഗിക ജീവിതത്തിൽ സാർ എനിക്ക് ചെയ്തെന്നുള്ള സഹായം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. സാറിന് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ അറിയിക്കാൻ മരിക്കരുത്. തൽക്കാലം നിന്റെ ഒരു സഹായം ആവശ്യമില്ല. നീയൊക്കെ നന്നായിരുന്നാ മാത്രം മതി. സാർ, എന്നാ ഞാൻ പോട്ടെ. ആ ചെല്ലേ, ഞാനിവിടെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സംഭവം വായിച്ചോണ്ടിരിക്കുക. താങ്ക് യു സാർ. അവൾ ആ രഹസ്യം വെളിപ്പെടുത്തിയാൽ പിന്നെ നിന്റെ സുഹൃത്ത് ഹരികൃഷ്ണൻ ഈ ഭൂമിക്ക് മുകളിൽ ഉണ്ടാവില്ല. എത്രയോ കേസുകൾ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്ത് നിനക്ക് ഇതിനൊരു പരിഹാരം പറഞ്ഞു തരാനാവും. എന്നെ സഹായിക്കാൻ മറ്റാരുമില്ല പുരുഷു. ഉടൻ മറുപടി അയക്കണം. നൃത്തത്തെ സ്വന്തം ഹരികൃഷ്ണൻ. ഹരിസാർ, പ്രിയ സ്നേഹിതൻ ഹരികൃഷ്ണ, നീ എന്തോ വലിയൊരു ദുർഘടത്തിൽ പെട്ടിരിക്കുന്ന അറിഞ്ഞ് അത്യധികം വ്യസനിക്കുന്നു. ഭയപ്പെടാതിരിക്കുക, എല്ലാത്തിനും ഞാനുണ്ടടാ കൂടെ. കത്തൽ മുഴുവൻ രഹസ്യം രഹസ്യം എന്ന് പറയുന്നതല്ലാതെ ആ രഹസ്യം എന്താണെന്ന് നീ എഴുതി കണ്ടില്ല. ഒരു കാര്യം ചെയ്യും, നിന്റെ രഹസ്യം അറിയാവുന്ന നിന്റെ സ്നേഹിതന്റെ ഭാര്യയും നിന്റെ ഭാര്യയും തമ്മിൽ അടുപ്പിച്ചിട്ട് പിന്നീട് ഒരിക്കലും കണ്ടാൽ മിണ്ടാത്ത പരുവത്തിൽ അവർ തെറ്റിപ്പിരിയാൻ എന്തെങ്കിലും വഴി ആലോചിക്കുക. മിണ്ടിയാലല്ലേ രഹസ്യം പുറത്താവൂ. അതുകൊണ്ട് എങ്ങനെയും അവരെ അകറ്റുക, അകറ്റുകയേ മാർഗമുള്ളൂ. അയ്യോ, എസ് ഐ എത്തി. അതുകൊണ്ട് കത്തു ചുരുക്കുന്നു. സ്വന്തം പുരുഷോത്തമൻ. ഫയലും കൊണ്ട് ഇതിനെ കത്ത് കയറിയോ? അത്യാവശ്യമായിട്ട് ഇതൊന്ന് ചെക്ക് ചെയ്യണമായിരുന്നു. ഒരു കാര്യം ചെയ്യും, നിന്റെ രഹസ്യം അറിയാവുന്ന നിന്റെ സ്നേഹിതന്റെ ഭാര്യയും നിന്റെ ഭാര്യയും തമ്മിൽ അടുപ്പിച്ചിട്ട് പിന്നീട് ഒരിക്കലും കണ്ടാൽ മിണ്ടാത്ത പരുവത്തിൽ അവർ തെറ്റിപ്പിരിയാൻ എന്തെങ്കിലും വഴി ആലോചിക്കുക. മിണ്ടിയാലല്ലേ രഹസ്യം പുറത്താവൂ. അതുകൊണ്ട് എങ്ങനെയും അവരെ അകറ്റുക, അകറ്റുകയേ മാർഗമുള്ളൂ. ഇത് എപ്പോ വാങ്ങിച്ചോണ്ട് വന്നു? എന്ത്? എന്നെ ഞെട്ടിക്കാൻ വേണ്ടി പറയാതിരുന്നതല്ലേ? മനസ്സിലായില്ല. കളി മതിയാക്ക്. ഇത് എത്ര പവനാ? സത്യമായിട്ട് എനിക്ക് കാര്യം പിടിയിട്ടില്ല. ചുമ്മാ തിരി, സ്വർണമാല ആകാശത്തു നിന്ന് പൊട്ടി വീഴുന്നില്ലല്ലോ. നമ്മുടെ കിടക്കയെന്ന്? കിടക്കയെന്ന്? കല്യാണം കഴിഞ്ഞ് ബാങ്ക് ബാലൻസ് വട്ടപൂജ്യത്തിൽ നിൽക്കുന്ന എനിക്ക് സ്വർണമാല വാങ്ങിക്കാൻ വട്ടുണ്ടോ? ഇതെങ്ങനെ സംഭവിച്ചു?
സംഭവിച്ചത് സംഭവിച്ചു. നമ്മൾ അവളോട് വഴക്കിനൊന്നും പോകുന്നില്ല. എന്നാൽ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു പെണ്ണ് വീട്ടിൽ കയറി വന്ന് മാല മോഷ്ടിക്കാന്ന് പറഞ്ഞാൽ, ഞാൻ റോട്ടിൽ നിന്ന് ജനലിൽ കൂടി നോക്കുമ്പോ അവൾ നിന്റെ മാല കഴുത്തിലിട്ടോണ്ട് കണ്ണാടിയിൽ ഭംഗി നോക്കുന്നു. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഇത് വിശ്വസിക്കുന്ന പ്രശ്നമേ ഇല്ല. എങ്കിലാ മാല ഇവിടെ കാണിക്കും. അതെന്റെ കയ്യിൽ നിന്ന് എവിടെയോ കളഞ്ഞുപോയി. ഓക്കെ, കളഞ്ഞുപോയി. ആ കളഞ്ഞുപോയ മാല അവളുടെ മുറിയിൽ കാണുകയാണെന്നിരിക്കട്ടെ. കാണില്ലല്ലോ. നീ സൂത്രത്തിൽ അവിടെ ചെന്നൊന്ന് തപ്പ്. അഥവാ നീ എവിടെ മാല കണ്ടാൽ ആ നിമിഷം നീ അവളുമായി അകലുമല്ലോ. അകലെണ്ണം. പിന്നെ നീ അവളോട് മിണ്ടുകയോ അവൾ പറയുന്നത് ഒന്നും വിശ്വസിക്കുകയോ ചെയ്യരുത്. വിജയ്, വിജയുടെ മാല കാണാതെ പോയോ? ഇതെങ്ങനെയാ ഞങ്ങളുടെ കിടക്കി വന്നതെന്ന് അറിയില്ല. മുത്തശ്ശിയെ കാണിച്ചപ്പോഴാ മനസ്സിലായത് മാല വിജയുടേതാണെന്ന്. ഇതെന്ത് കഥ? ഇവിടെ കിടന്ന മാല എങ്ങനെ അവിടെ എത്തി? വല്ല കാക്കയോ കോഴിയോ മറ്റോ കൊത്തിക്കൊണ്ടിട്ടതാവും. എന്തോ മായാജാലം തന്നെ. ഞാൻ ആകെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. താങ്ക് യു എന്തോ. അല്പനേരം കൂടി കഴിഞ്ഞെങ്കിൽ എന്തുമാത്രം പ്രശ്നമായേനെ. എന്ത് പ്രശ്നം? അല്ല, ഒന്നുമില്ല. ഹരി, ഞാൻ വന്ന് വേറൊരു കാര്യം പറയാനാ. ഞങ്ങളുടെ കല്യാണത്തിനോ തനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. ഇതിനെങ്കിലും നോ എന്ന് പറയരുത്. നമ്മളൊരു കമ്പൈൻഡ് ഹണിമൂൺ ട്രിപ്പ് പോകും. കൊടുക്കണല്ലേ? താനും വിജയും ഞാനും എന്തു എന്തു പറയുന്നു. ഹരിയേട്ടൻ എന്നെ ഇതുവരെ എവിടെയും കൊണ്ടുപോയിട്ടില്ല. ഇവർക്കെങ്കിലും വിളിക്കാൻ തോന്നിയല്ലോ. നമുക്ക് പോവാം ഹരിയേട്ടാ. ഓക്കെ ഫൈൻ. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ. എനിക്ക് ഓഫീസിൽ ചെന്നാൽ ലീവ് ഒക്കെ ഒന്ന് ശരിയാക്കണം. കള്ളി പിടിക്കപ്പെടുമെന്നായപ്പോ തൊണ്ടി മുതലും കൊണ്ട് നേരിട്ട് കോടതിയിൽ ഹാജരായിരിക്കുക. ആ പാവം കുട്ടിയെ പറ്റി അനാവശ്യം പറഞ്ഞ ഹരിയേട്ടന് ശാപം കിട്ടും. നോക്കിക്കോ, ആദ്യം മുതലേ ഈ കല്യാണത്തിന് പാര വെക്കാൻ ഒരുത്തൻ നടക്കുന്നുണ്ടല്ലോ. അവൻ തന്നെ പറ്റിച്ച് എന്തോ പണിയായിരിക്കും ഇത്. അല്ല, രാത്രി ആവുമ്പോഴേക്ക് പുറപ്പെടാൻ പറ്റുമോ? മണിക്കൂർ മൂന്നായി കണ്ണാടിയുടെ മുമ്പിൽ കിടന്നുള്ള ഈ അഭ്യാസം തുടങ്ങിയിട്ട്. എന്ത് ചെയ്തിട്ട് മുടി അങ്ങോട്ട് ശരിയാവുന്നില്ല? അത് ശരിയായിട്ടാണ് പുറപ്പെടുന്നെങ്കിൽ കൊടൈക്കനാലിൽ എത്തുമ്പോഴേക്കും ഒരാഴ്ച കഴിയും. നിങ്ങൾ ടെൻഷൻ അടുപ്പിക്കല്ലേ, ഒന്ന് പോയെ. നീ ചെന്ന ഹരിയും വിജയും റെഡിയാകുന്ന നോക്ക്. ചെല്ല്. പിക്നിക് എന്നും പറഞ്ഞ് കാലത്ത് മുതൽ ഞാനിങ്ങ് ത്രില്ലായി നിൽക്കുക. ഇനിയും ബോർ അടിപ്പിക്കില്ല രവിക. ഇന്ദു പ്ലീസ്, നീ ചെന്ന ഹരിയോടും വിജയോടും ഇറങ്ങാൻ പറ. ചെല്. നീ ഇങ്ങോട്ട് വരണ്ടാ. നീ എന്താ വിജയ് ഒന്നും മിണ്ടാത്തത്? എന്തെങ്കിലും തമാശകളൊക്കെ പറയൂ, നമുക്ക് ചിരിക്കാം. തന്നത്തെ പറഞ്ഞങ്ങ് ചിരിച്ചാ മതി. ഇന്ദുവിനും രവിക്ക് എന്താ തോന്നിയിട്ടുണ്ടാവുക? എല്ലാരും കൂടെ പിക്നിക്കിന് പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചതിക്കണ്ടായിരുന്നു. പിക്നിക്കിന് പോകാൻ എനിക്കൊരു മൂഡ് തോന്നിയില്ല. പോകാന്ന് പറഞ്ഞപ്പോ എന്തിനാ പിന്നെ സമ്മതിച്ചത്? അപ്പൊ സമ്മതിക്കണമെന്ന് തോന്നി, പിന്നെ സമ്മതിക്കണ്ടെന്ന് തോന്നി. പിക്നിക്കിനേക്കാൾ വലുതാണ് എനിക്ക് നിന്റെ വീട്. നിന്റെ അച്ഛൻ എന്റെ അച്ഛനാണ്, നിന്റെ അമ്മയാണ് എന്റെ അമ്മ. എല്ലാരെയും എനിക്ക് ഉടനെ ഒന്ന് കാണാൻ തോന്നിയത് അത്ര വലിയ തെറ്റാണോ? ഇത് എന്നുമല്ല എന്റെ വീട്ടുകാരോട് ഇത്ര ഇഷ്ടം തോന്നാൻ തുടങ്ങിയത്. ആദ്യം മുതലേ എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ നിന്റെ മുമ്പിൽ ഞാനത് പ്രകടിപ്പിച്ചില്ലെന്നേ ഉള്ളൂ. ഒന്നുമല്ല. നിനക്ക് നിന്റെ പേരൻസിനെ കാണാൻ പോകുന്നതിന് ഇഷ്ടം അവരുടെ കൂടെ പോകാനാണല്ലേ? എന്തൊക്കെ ഈ പറയുന്നത്? ഞാൻ പറയുന്നത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ലോകവിവരവും നിനക്കില്ല. മതി, എനിക്കൊന്നും കേൾക്കണ്ട. ഹരിയേട്ടന് കാര്യമായ എന്തോ പ്രശ്നമുണ്ട്. ഹായ് ചേച്ചി. ഹരിയേട്ടനാ? അമ്മേ, ഇതെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? എനിക്ക് നിങ്ങളൊക്കെ കാണാൻ പെട്ടെന്നൊരു കൊതി തോന്നി, പിന്നെ ഒന്നും ആലോചിച്ചില്ല പുറപ്പെട്ടു. ഞങ്ങളൊരു കല്യാണത്തിന് പോയി ഇറങ്ങിയായിരുന്നു. കുഴപ്പമില്ല, നിങ്ങൾ പോയിക്കോളൂ. ഞങ്ങൾ ഇനി കുറേ നാൾ ഇവിടെ ഉണ്ടാവും. നഗരജീവിതം മടുത്തച്ച. ഇവിടുത്തെ കുന്നും മലയും പുഴയും കാടും ഗ്രാമീണ ജീവിതത്തിന്റെ തുടിപ്പ് എനിക്ക് ശരിക്കും ഉൾക്കൊള്ളണം അച്ഛാ. അപ്പൊ ബാങ്കിൽ ഒന്നും പോകണ്ടേ? അല്ല, അത് വേണ ദിവസം ഇവിടെ നിന്ന് പോയാൽ മതിയല്ലോ. മോളുടെ മുഖത്തുണ്ട് ഒരു സന്തോഷമില്ലാത്ത. അല്ലല്ല, സന്തോഷം ഉണ്ടെന്നേ, പക്ഷെ ആ സന്തോഷം കുറച്ച് ഓവറായി പോയി. അതുകൊണ്ടാണ് ഒരു മ്ലാനത പോലെ തോന്നുന്നത് അല്ലേ? ഞങ്ങൾ എല്ലാരും ചേർന്ന് കൊടൈക്കനാലിലേക്ക് പുറപ്പെട്ട അമ്മേ, പക്ഷെ ഹരിയേട്ടൻ ചതിച്ചു. എല്ലാരും എന്ന് വെച്ചാൽ? രവിയും ഭാര്യയും ഞാനും ഹരിയേട്ടനും. ഹായ്. ആരാണല്ലോ പറയാതെ വന്നപ്പോ ഞാൻ വിചാരിച്ചു ഇവിടെ പെട്ടെന്ന് ആർക്കെങ്കിലും വല്ല അസുഖം മറ്റോ ആയിരിക്കും എന്ന്. അതുകൊണ്ടാണ് വണ്ടി ഇങ്ങോട്ട് തിരിച്ചു വിട്ടത്. അസുഖമാണെങ്കിൽ തനിക്ക് ഉടനെ ഓടി പിടിച്ചിങ്ങോട്ട് വരണം.
എന്ത് പറ്റി ഹരി? നീ ആയിരുന്നു, ഞാൻ പെട്ടെന്ന് വിചാരിച്ചു വേറെ ആരോ ആണെന്ന്. നിന്റെ കണ്ണിന് വല്ല തകരാറും പറ്റും. സത്യമായിട്ട് സോറി, ഞാൻ വേറെ ഒന്നും ആലോചനയിലായിരുന്നു. ആക്കെ പോട്ടെ, നമ്മൾ കൊടൈക്കനാലിൽ പോകാൻ പ്ലാൻ ചെയ്തിട്ട് നീ എന്താ മുങ്ങിക്കളഞ്ഞത്? കൊടൈക്കനാല്? ഓ, ഞാനതൊക്കെ മറന്നു. അപ്പൊ നിന്റെ ഓർമ്മശക്തി പൂർണ്ണമായി നശിച്ചോ? ഞങ്ങളുടെ സ്ഥലമൊക്കെ ഇഷ്ടമായോ? ഞാനൊന്ന് കാണട്ടെ, എന്നിട്ട് പറയാം. ഇനിയിപ്പോ ഏതായാലും നിങ്ങളോട് ദിവസം കഴിഞ്ഞല്ലേ പോവും, ഉടനെ പോണ പ്രശ്നമില്ല. ഇതെന്ത് നല്ല സ്ഥലം, ഇനി കൊടൈക്കനാലൊന്നും വേണ്ടെന്നാ തോന്നുന്നത്. പോവാൻ തോന്നില്ല അല്ലേ? വിജി സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടത്തിന്റെ കുറച്ച് ദിവസം തങ്ങാണോ? എങ്കിൽ എന്റെ സങ്കടം എല്ലാം തീരും. ബ്യൂട്ടിഫുൾ ഹൗസ് ആൻഡ് വണ്ടർഫുൾ പ്ലേസ്. കുറച്ചുകൂടെ നേരത്തെ ഇവിടെ വരേണ്ടതായിരുന്നു. കോൺസ്റ്റബിൾ പുരുഷോത്തമൻ സാറ്. യെസ് സൈഡ് റൂം. രാത്രി മുഴുവൻ തപ്പിയിട്ടും ആ പ്രതികളെ കിട്ടിയില്ല സാർ. പക്ഷേ സാറ് വിഷമിക്കണ്ട, ഇപ്പൊ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളവരെ കുറ്റം സമ്മതിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. തന്നെ കൊണ്ട് എന്തിനു കൊള്ളാമോ? ഓ, ഇവരെ പണി നോക്കിക്കൂടെ? എന്നാലും സാറിനോട് പറഞ്ഞോ, സാർ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. 24 മണിക്കൂറിനകം അവരെ പിടിച്ചില്ലെങ്കിൽ എന്റെ പേര് പുരുഷോത്തമൻ എന്നല്ല. അതെ, ഇതാര് സാർ? ഇതെന്റെ ബാല്യകാല സുഹൃത്താണ് ഹരികൃഷ്ണൻ, വലിയ ബാങ്ക് മുതലാളിയാ. നമസ്കാരം. പ്രശ്നം ഗുരുതരമായിരിക്കാണ്. അത്രേ ഉള്ളു സാർ, അല്പം നേരത്തേക്ക് കാര്യങ്ങളൊന്ന് മാനേജ് ചെയ്തോ, ഞാൻ ഇപ്പൊ വരാം. എസ് ഐ ആള് നന്ദിയുള്ളവനാ. എന്റെ മെടുക്കൊണ്ടാണ് ഈ സ്റ്റേഷൻ ഇത്രയും ഭംഗിയായി നടന്നു പോകുന്നതെന്ന് പറയാൻ പുള്ളിക്കാരന് ഒരു മടിയുമില്ല. സമയം കിട്ടുമ്പോഴൊക്കെ എന്നെ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചുകൊണ്ടേയിരിക്കും. വെരി ഗുഡ്. അപ്പൊ പ്രശ്നമല്ല, സോൾവ് ആയി കാണുമല്ലേ? ഇല്ല, കൂടുതൽ ഗുരുതരമായിരിക്കാം. അതെ, ആ അഡ്വക്കേറ്റിന് അറിയാമെന്ന് നീ പറയുന്ന ഈ രഹസ്യ സംഭവം യഥാർത്ഥത്തിൽ എന്താ? അതിപ്പോ എങ്ങനെയാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല പുരുഷു. മനസമാധാനത്തോടൊന്നും ഉറങ്ങിയിട്ട് നാളുകൾ എത്രയോ ആയി. നിന്നെ പോലെ ബുദ്ധിമാനം എടുക്കലുമായ മറ്റൊരു സുഹൃത്ത് എനിക്കില്ല. നിനക്ക് തിരക്കാണെന്നറിയാം, പക്ഷെ എനിക്ക് വേണ്ടി വർഷങ്ങളായി ഉള്ളിൽ കിടന്നുരുകുന്ന എന്റെ ധർമ്മ സങ്കടത്തിന് നീ ഒരു പോംവഴി കണ്ടുപിടിച്ച് തരണം. പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ്, 10ാം ക്ലാസ്സിൽ വെച്ച് നമ്മൾ പിരിഞ്ഞു. അതിനുശേഷം നിന്റെ ജീവിതത്തിൽ ഓരോ ദിവസവും നടന്ന മുഴുവൻ സംഭവങ്ങളും വള്ളി പുള്ളി തെറ്റാതെ എനിക്കിപ്പോ അറിയണം. എന്റെ പ്രശ്നത്തിന് അത്രയൊന്നും കാലപ്പഴക്കമില്ല. അത് പ്രശ്നം അറിഞ്ഞതിന് ശേഷം ഞാൻ തീരുമാനിക്കും. എന്നാ ഞാൻ പ്രശ്നം മാത്രം പറയാം, പക്ഷെ അതിനു മുമ്പ് എനിക്ക് ഉറപ്പ് കിട്ടണം. നീ മുഖേന എന്റെ ഭാര്യ ഇതറിയാൻ ഇടവരരുത്. ഹരി, ഒരു പോലീസുകാരനാണെങ്കിലും ഞാൻ നല്ലവനാണ്. ഞാൻ നിന്റെ ബാല്യകാല സുഹൃത്തുമാണ്. കോളേജ് വിട്ടതിന് ശേഷം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി കിട്ടിയ 3 മാസം 6 മാസം ജോലികൾ മടുത്തപ്പോ വയസ്സുകാലത്ത് ഞാൻ ലോ കോളേജിൽ ചേർന്നല്ലോ. അന്നൊരിക്കൽ ഞാൻ നിന്നോട് പറഞ്ഞു, മഞ്ഞപ്പിത്തം കാരണമാണ് ഞാൻ അവിടെ വിട്ടതെന്ന്. പക്ഷെ സത്യം അതല്ല. മനസ്സിലായി. അന്ന് നിന്റെ മുഖം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ മഞ്ഞപ്പിത്തമല്ല, നീരുവീഴ്ചയാണ് നിന്റെ രോഗമെന്ന്. ഇതൊന്നും ആയിരുന്നില്ല എന്റെ രോഗം. അരക്ഷിതാവസ്ഥ, നിരാശ, അത് കാരണം ഒരു കടുത്ത മനസ്സായിരുന്നു അന്നിൻ്റെത്. ജൂനിയേഴ്സിന് ഞാൻ ചില്ലറയൊന്നുമല്ല കഷ്ടപ്പെടുത്തിയിട്ടുള്ളത്, റാഗിങ്ങിന്റെ ഒക്കെ ഒരു പ്രധാന നേതാവായിരുന്നു ഞാൻ. ഇങ്ങോട്ട് മാറി നിൽക്കണം. നിനക്ക് തവള ചാടുന്നത് എങ്ങനെയെന്ന് അറിയാവോ? എങ്കിൽ നോക്കി ചാടണ. മതി. നീ ദിവസവും രാവിലെ 1/2 മണിക്കൂർ വീതം പ്രാക്ടീസ് ചെയ്യണം. ഇവിടുന്ന് പോകുമ്പോഴേക്കും നീ നല്ല ചാട്ടക്കാരനായി മാറും. പെട്ടെന്ന് സ്ഥലം വിട്ടോ. ആ വെളുത്ത് മെലിഞ്ഞ് ഉയരമുള്ള പെണ്ണുങ്ങൾ വന്നേ ഇങ്ങോട്ട് പടി. നിന്റെ കല്യാണ പ്രായമായി വരികയാണല്ലോ മോളെ. ഒരാറിഞ്ഞ് നിൽക്കുക. എന്നാ നമുക്ക് ഇവിടെ അങ്ങ് കെട്ടിച്ചു കൊടുത്താലോ? ഒരു സ്വയംവരമാക്കി കളയാ. എന്താ? അതെ, ആ ബ്രൗൺ ഷർട്ട്. നീ ഇങ്ങോട്. നല്ല മാച്ച്. എടി, നിന്നെ കെട്ടാൻ പോകുന്നവന് ധൈര്യമുണ്ടോ കരുത്തുണ്ടോ എന്നൊക്കെ നോക്കണ്ടേ. നീ അവന്റെ ഇളിഞ്ഞ മൂക്കിനിട്ടിട്ട് കുത്തുകൊടുത്തേ. കുത്തടി. എവിടെ വരണമല്ലേ? ഇവിടെ ഇനി ഇവരുടെ വിവാഹം നടത്തി കളയാം. എടി റെഡി. വാങ്ങടി. എടി വാങ്ങ. എന്താണ് ഇതിന്റെ പേര്? ഇന്ദു. ഇന്ദുജി നായർ. നിന്റെ എവിടെ? അബ്ദുൾ. അപ്പൊ മിശ്ര വിവാഹമാണല്ലേ. കഴുത്തിലോട്ട്.
മാറിയിടാൻ. ആ പെണ്ണാണ് ഇപ്പൊ എന്റെ ജീവിതത്തിലേക്ക് വന്ന ധൂമക്കേത്. ഇതാണ് ഇത്രയും വലിയ കാര്യം. ലോ കോളേജിൽ മാത്രമല്ല, മെഡിക്കൽ കോളേജിലും സാധാരണ കോളേജിലും ട്യൂട്ടോറിയൽ കോളേജിലും എന്തിന്, ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ പോലും ഇപ്പൊ റാഗിംഗ് ഉണ്ട്. ഈ കാര്യം ഇപ്പൊ തന്നെ നിനക്ക് നിന്റെ ഭാര്യയോട് പറയാവുന്നേ ഉള്ളൂ. ഇതൊരു മുഖവര മാത്രമാണ് പുരുഷു. ഇക്കാര്യത്തിൽ അവൾക്കെന്നോട് പകയുണ്ടാവും എന്ന് വ്യക്തമായില്ലേ? അക്കാലത്തിന്റെ ജാടയും അഹങ്കാരവും അതും മനസ്സിലായില്ലേ? അങ്ങനെ ഞാൻ കോളേജിലെ രാജാവായി വിലസുന്ന കാലം. ഒരു ദിവസം ഞാൻ കുടിച്ച് പൂക്കുറ്റിയായി ഹോസ്റ്റൽ മുറിയിലേക്ക് വന്നു. എന്നെ രക്ഷിക്കണം, രക്ഷിക്കണേ. പ്ലീസ് സാർ, എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടരുത്. ഞാനൊരു സെയിൽസ് ഗേളാ. ജോലി കഴിഞ്ഞപ്പോ ഇന്ന് ഇത്തിരി വൈകി. ചേറ്റൂർ അമ്പലത്തിന്റെ അടുത്തെത്തിയപ്പോ നാലഞ്ച് തെമ്മാടികൾ എന്റെ പുറകെ കൂടി. ഞാൻ ഓടി, അവരും ഓടി. ഈ ഹോസ്റ്റലിന്റെ ഗേറ്റ് തുറന്നു നടക്കുന്ന കണ്ടപ്പോ ഞാൻ ഇങ്ങോട്ട് ഓടി കയറിയതാ. നീ പേടിക്കണ്ട, നിന്നെ ആരും ഒന്നും ചെയ്യില്ല. എന്ത് ധൈര്യത്തിലാണ് നീ ഇവളെ പിടിച്ച് ഉടക്കേറ്റത്? ഒന്നും പറയണ്ട, നിന്റെയൊക്കെ തോന്നിയാതെ ഞാൻ അവസാനിപ്പിക്കും. സർ പ്ലീസ്, അറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയതാണ് സർ. എന്റെ ജീവിതം തുലക്കരുത്. നീയൊക്കെ തുലയുന്നത് നല്ലത്. ഞാൻ ഇവിടുത്തെ വാർഡനാണെങ്കിൽ ഞാനത് ചെയ്തിരിക്കും. സർ പ്ലീസ്, പ്ലീസ് സർ പ്ലീസ്. ഹരി, എടാ എന്തൊക്കെയാ ഈ കേൾക്കുന്നത്? എന്ത്? ഇന്നലെ രാത്രി ഹോസ്റ്റലിൽ എന്താ സംഭവം നടന്നത്? അത് കോളേജ് മുഴുവൻ പാട്ടായി. നീ എന്ന് പോലെ ഇങ്ങനെ തറയായി പോയത്? ഇത് ഇതെങ്ങനെ എല്ലാവരും അറിഞ്ഞു? ഞാനിനി ഇങ്ങനെ സാറന്മാരുടെ മുഖത്ത് നോക്കും. അത് തെണ്ടിത്തരം കാണിക്കുമ്പോ ആലോചിക്കണായിരുന്നു. ചേട്ടന്മാരെ, കാന്റീനിലും മെയിൻ ഗേറ്റിലും ഒക്കെ ചേട്ടനെ കുറിച്ചുള്ള നാറ് കഥ ഡിസ്കസ് ചെയ്യുന്നു. നേരാണ് അർദ്ധരാത്രി മെൻസ് ഹോസ്റ്റലിന് മുകളിൽ സൂര്യൻ ഉദിച്ചാൽ പല പകൽമാന്യന്മാരുടെയും തനിനിറം വെളിയിൽ വരും. കൺഗ്രാജുലേഷൻ. സാധാരണഗതിയിൽ ഞങ്ങൾക്കൊക്കെ ഒരു പെണ്ണിനെ കണ്ടുമുട്ടി അവളെ വശീകരിച്ച് വശത്താക്കാൻ ധാരാളം സമയം വേണം. നീ ഇതെല്ലാം കൂടി ഒറ്റ ദിവസം കൊണ്ട് സാധിച്ചു. ഇത്രയും മിടുക്കനായ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ യഥാർത്ഥത്തിൽ നിന്റെ ഭാര്യ അഭിമാനിക്കാണ് വേണ്ടത്. ഇവിടെ ആണുങ്ങൾ ചെളി കാണുമ്പോ ചവിട്ടും, വെള്ളം കാണുമ്പോ കഴുവും, അതെല്ലാ സ്ത്രീകൾക്കും അറിയാം. ഭൂകമ്പങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിവുള്ള ചെറിയ ചെറിയ പക്ഷികളെ പോലെയാണ് സ്ത്രീകൾ എന്ന് എസ് ഐ രാമേന്ദ്രൻ എപ്പോഴും എന്നോട് പറയാറുണ്ട്. ഈ ഒരു സംഭവം അറിഞ്ഞെന്ന് കരുതി നീ ഒരു സ്ത്രീലംബരനാണെന്ന് നിന്റെ ഭാര്യ ധരിക്കാനൊന്നും പോകുന്നില്ല. അത് പോട്ടെ, വിവാഹത്തിന് ശേഷം ഇപ്പോഴും പല സ്ത്രീകളുമായിട്ട് നീ ബന്ധപ്പെടാറുണ്ടോ? ഇല്ല. അയ്യേ ഛേ, എടാ വിവാഹത്തിന് മുമ്പുള്ളതെല്ലാം സ്ത്രീകൾ ഈസി ആയിട്ട് മറക്കും. നീ ധൈര്യമായിരിക്കും ഹരി. പുരുഷ പ്രശ്നം ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് മുഖവരെയാണോ? അല്ല, യഥാർത്ഥ പ്രശ്നത്തിലേക്ക് എത്തിയ സാഹചര്യം മാത്രം. പാവം പെൺകുട്ടി, കളർവാദം പിടിച്ച അച്ഛൻ, പറക്കമറ്റാത്ത സഹോദരങ്ങൾ. ഞാൻ ചെയ്തത് ചതിയായിപ്പോയി, ഭയങ്കര ചതിയായിപ്പോയി. അവൾ ഗർഭിണിയായി. അന്നത്തെ എന്റെ ചുറ്റുപാടിൽ ഞാൻ എന്ത് ചെയ്യും? അബോർട്ട് ചെയ്യാൻ എത്ര നിർബന്ധിച്ചിട്ടും അവൾ സമ്മതിച്ചില്ല. ഒന്ന് മാത്രം പറഞ്ഞാൽ മതി, ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം? എന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയില്ലേ? സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുമ്പോഴല്ലാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴേക്കും ഞാൻ ചത്തുപോകും. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ലല്ലോ. നീ ഇങ്ങനെ എന്നെ അന്വേഷിച്ച് കോളേജിലും ഹോസ്റ്റലിലും വരാൻ തുടങ്ങിയാൽ എന്റെ സ്ഥിതി എന്താവും? നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രമേ ആലോചിക്കുന്നു. അങ്ങനല്ല തങ്കമണി. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ. തൽക്കാലം ഭാര്യാഭർത്താക്കന്മാരായി ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ലെന്ന് നീ മനസ്സിലാക്കണം. പിന്നെ നിനക്കൊരു ഉറപ്പിനു വേണ്ടി ഒരു കാര്യം ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെ ഒരു ഉപകാരം നീ എനിക്ക് ചെയ്തു തരണം. നാളെ കാലത്ത് 10 മണിക്ക് നീ തങ്ങളെ വയസ് ഓഫീസിൽ വാ. ബാക്കി നാളെ പറയാം. നീ ചെല്ലു. രോഹി, സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ ജ്യൂസായ ബൾബ് പോലെ വലിച്ചെറിഞ്ഞിട്ട് നാടുവിട്ട നീ മനുഷ്യനാണോടാ? അളിഞ്ഞു നാറിയ പൂർവ്വകഥകളെല്ലാം മറച്ചു വെച്ച്
സുന്ദരിയായ മറ്റൊരു പെണ്ണിന്റെ മുന്നിൽ മാന്യനായി നീ അഭിനയിക്കണം അല്ലേ? പുരുഷു, ഞാൻ നേരത്തെ ദുർബലന, എന്റെ മുറിവിൽ നീ മുളക് വരട്ടരുത്. വെറുതെ അല്ലടാ നിനക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തത്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. നീ ഇപ്പോഴത്തെ നിന്റെ ഭാര്യ ഉപേക്ഷിക്കുക, മറ്റവളെ സ്വീകരിക്കുക. അവളിൽ ഒരു കുട്ടിയുണ്ടല്ലോ. പുരുഷു, എന്റെ രണ്ടാം കല്യാണത്തിന് അച്ചാറ് വളമാരല്ല നിന്നെ വിളിച്ചത്. എന്നെ രക്ഷിക്കാൻ, എന്റെ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം പറഞ്ഞു തരാനുള്ളതിന്. സോറി, അല്പനേരത്തേക്ക് ഞാനൊരു മനുഷ്യനെ പോലെ ചിന്തിച്ചു പോയി. വിഷമിക്കാം, പരിഹരിക്കാം. വഴികൾ പലതും തെളിഞ്ഞു വരുന്നുണ്ട്. ഒന്നുകിൽ ഇതോടെ നിന്റെ ദാമ്പത്യം പൂർവാധികം ശക്തിയോടെ പുഷ്പിക്കും, അല്ലെങ്കിൽ എല്ലാം തകർന്ന് തരിപ്പണമാകും. ഏതായാലും ഈ നിമിഷം മുതൽ നമുക്കെന്തും നേരിടാൻ തയ്യാറായിരിക്കാം. ഇന്ന് കോടതിയിൽ ഒരു തമാശ ഉണ്ടായി. എനിക്ക് കേൾക്കണ്ട, ഞാനിതാ ഒരു തമാശ പറയാൻ പോകുന്ന മുഖവുര പറയുന്നവർ ഇന്നേ വരെ ഒരു തമാശയും പറഞ്ഞിട്ടില്ല. ചുമ്മാ ചിരിച്ചു തരാൻ എനിക്കിപ്പോ സൗകര്യമില്ല. വേണ്ട, പറയാൻ എനിക്ക് മനസ്സില്ല. താങ്ക് യു വെരി മച്ച്. ഇതേ വരെ എത്തിയിട്ടില്ല. ഈ ഹരികൃഷ്ണൻ എന്ന് പറയുന്ന വട്ടനത് എവിടെ പോയി കിടക്കുന്നാവോ? ബാങ്കിൽ നിന്ന് വിളിച്ച് പറഞ്ഞിരുന്നു ഒരു റൂമിന്റെ കാര്യം. ആരുടെ പേരില്ല റൂം? ഇയാളുടെ പേരില്ല, പുരുഷോത്തമൻ. അല്ലല്ല, എന്റെ പേര് കുമാർ എന്നാ. പ്രേംകുമാർ. പ്രേംകുമാർ, നീ എന്താ പേര് മാറ്റിയോ? മാറ്റാനോ? ജനിച്ച അന്ന് മുതൽ എന്റെ പേര് പ്രേംകുമാർനാ. നീ എന്താ പുരുഷ ഈ പറയുന്നത്? നീ ഇനി ഒന്നും മിണ്ടണ്ട. നീ എത്ര നിർബന്ധിച്ചാലും ഞാൻ പ്രേംകുമാറാ പ്രേംകുമാർ. ആ തക്കുലിങ്ങെടുത്തെ, അതൊക്കെ പിന്നെ എഴുതാം. 102 സന്ദർഭത്തിന് തുരാൻ നീ ഇതുവരെ പഠിച്ചിട്ടില്ല. എന്റെ പേര് പുരുഷുവാണെന്ന് നീ എനിക്ക് പറഞ്ഞിരുന്നോ? പോലീസുകാർ നിന്നെ പോലെ മൂളയില്ലാത്തവരല്ല. ഇതാ ഒരു രഹസ്യ ദൗത്യത്തിനല്ലേ നമ്മളിവിടെ വന്നിരിക്കുന്നത്? അപ്പൊ എല്ലാം രഹസ്യമായിരിക്കണ്ടേ? പുരുഷുവാണത്രേ പുരുഷു. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് കൂടി പറഞ്ഞു കൊടുക്കാത്തത്. നീ കണ്ടുവെച്ച പരിപാടി എന്താ? അത് നിന്നോടൊന്നും തന്നെ പറയണം. പത്രത്തിൽ പരസ്യം ചെയ്തിട്ടാണോ കുറ്റവാളികളെ പഠിക്കാൻ പോണത്? അല്ല, ഇത് എന്റെ കാര്യമാണല്ലോ. നീ എനിക്ക് ഒരു കാര്യം മാത്രം ചെയ്തു തന്നാ മതി. അവളെ ആ ഇന്ദു എന്ന ഒന്നാം പ്രതിയെ ദൂരെ ഒന്ന് കാണിച്ചു തരിക. അതോടെ നിന്റെ ജോലി തീർന്നു. അവളെ കണ്ടിട്ട്? കണ്ടിട്ട് ഞാൻ അവളെ പുഴുങ്ങി തിന്നാൻ പോകുന്നു. എന്താ നീ എന്തിനാ പുരുഷ ഇങ്ങനെ ചൂടാവുന്നത്? നിന്റെ ഒറിജിനൽ പേര് ഞാൻ കൗണ്ടറിൽ പറഞ്ഞു പോയതുകൊണ്ടാണോ? കൗണ്ടറിൽ മാത്രമല്ലല്ലോ ഇപ്പോഴും നീ എന്നെ പുരുഷു പുരുഷു എന്നല്ലേ വിളിച്ചോണ്ടിരിക്കുന്നത്? നിന്റെ മുഖത്ത് നോക്കി പ്രേംകുമാർ എന്ന് എനിക്ക് വിളിക്കാൻ തോന്നുന്നില്ല. തീരെ മേച്ചിയാത്ത പേര്. നീ ഒന്ന് പോയേ. നീ നിന്റെ പ്ലാൻ ഒന്ന് പറ. എടാ, ഇത് വലിയ ശല്യമായല്ലോ. തങ്ങളെ ഞാൻ ചുരുക്കി പറയാം. അതായത്, ഈ വിഷവൈദ്യന്മാര് ഉഗ്രവിഷമുള്ള പാമ്പിനെ വിളിച്ചു വരുത്തി അതിനെ കൊണ്ട് കടിയേറ്റവന്റെ മുറിപ്പാടിൽ നിന്നും വിഷം വരച്ചെടുപ്പിക്കില്ലേ? അതാണ് എന്റെ പ്ലാൻ. അതിന് ഇവിടെ ആരെയും പാമ്പ് കടിച്ചിട്ടില്ലല്ലോ. യു ഗെറ്റ് ഔട്ട് എന്നെ കൊണ്ട് പറയിക്കരുത്. പോട്ടെ, മണ്ടന്മാർ കൂടി മനസ്സിലാകത്തക്ക രീതിയിൽ ഞാൻ എന്റെ പ്ലാനൊന്ന് പറഞ്ഞുതരാം. അതായത്, ഞാൻ ഇന്ദുവിനെ നേരിട്ട് കാണാൻ പോവുക. യഥാർത്ഥ ഞാനായിട്ടല്ല, നിന്റെ പഴയ കഥയിലെ തങ്കമണിയുടെ ഇപ്പോഴത്തെ ഭർത്താവായി ഞാൻ അവളോട് പറയും. കുട്ടി, മറ്റേതോ തെണ്ടിയുടെ കുഞ്ഞിനെ പ്രസവിച്ച ഒരു സ്ത്രീയുടെ ഹതഭാഗ്യനായ ഭർത്താവാണ് ഞാൻ. ആ കുഞ്ഞ് കൊച്ചുനാൾ മുതൽ എന്നെയാണ് അച്ഛ അച്ഛ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന്റെ മുന്നിലും ഞാനാണ് അതിന്റെ അച്ഛൻ. ഇന്ദുവക്കിലെ, ഇത് മൂന്ന് ആത്മാക്കളുടെ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്. എന്റെയും തങ്കമണിയുടെയും കുഞ്ഞിന്റെയും. ആ പഴയ രഹസ്യം പുറത്തുവിട്ടാൽ അത് തകൻ. എന്റെ മകൻ പുതിയൊരു കഴുതയെ അച്ഛ എന്ന് വിളിക്കാൻ ഇടവരുത്തരുത്. പ്ലീസ്. എങ്ങനെയുണ്ടായി എന്നെ ഉദ്ദേശിച്ചാണോ? ഐഡിയ എങ്ങനെയുണ്ടെന്ന് പറ? അത് നീ അഭിനയിച്ച് ഫലിപ്പിക്കും പോലെ ഇരിക്കും. അഭിനയം എടാ, പോലീസ് മേളയുടെ അന്ന് കുഷ്ഠരോഗിയായിട്ട് അഭിനയിച്ച് ബെസ്റ്റ് ആക്ടർ വാങ്ങിച്ചിട്ടുള്ളവനാ ഞാൻ. എസ് ഐ രാമേന്ദ്രൻ പോലും എന്റെ കുഷ്ഠരോഗിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടുണ്ട്. നീ നോക്കിയോ, ഞാൻ കലക്കും.
ഹരിയേട്ട നീ എപ്പോ വന്നു? ഇങ്ങനൊന്നും ചെയ്യരുത് ഹരിയേട്ട, തീ തിന്നതിന് കണക്കില്ല. എന്റെ വീട്ടിൽ നിന്ന് ഒരു വാക്കുപോലും ഇണ്ടാതെ ഹരിയേട്ടൻ എവിടെ പോയിരുന്നു? അത് ചില കാര്യങ്ങൾക്ക് ഫലപ്രാപ്തി ഉണ്ടാവണമെങ്കിൽ ആരോടും പറയാതെ വേണം പോകാൻ. എന്ത് കാര്യം? രവി ഇന്ദു അവിടെ രാത്രി വരെ ഹരിയേട്ടനെ കാത്തു നിന്നു. ഞാൻ കൊല്ലനെ കൊണ്ടുവന്ന് പൂട്ട് വിളിച്ച് അകത്ത് കയറിയത്. പൂട്ട് വിളിച്ചോ? നന്നാക്കും ചെയ്തു. എന്നാലും പൂട്ട് വിളിക്കുന്നതൊക്കെ നിയമവിരുദ്ധല്ലേ? അത് പോട്ടെ, അവിടെ വെച്ച് ഇന്ദു നിന്നോട് എന്തെങ്കിലും സംസാരിച്ചു? സംസാരിക്കാതിരിക്കാൻ ഞങ്ങൾ ശത്രുക്കളാണോ? ഞാൻ പലതവണ പറഞ്ഞതാണ് അവൾ വക്കീലാണ്, അവൾ പല നുണയും പറയുമെന്ന്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഹരിയേട്ടൻ എന്തോ വല്ലാത്ത മാറ്റം പോലെ. പഴയ സന്തോഷമൊക്കെ എവിടെ പോയി ഹരിയേട്ട? ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുക, ആരോടും പറയാതെ എങ്ങോട്ടെങ്കിലും പോവുക. നിനക്കറിയില്ല എന്റെ പ്രശ്നങ്ങൾ. എന്ത് പ്രശ്നമായാലും എന്നോട് പറഞ്ഞൂടെ. അത് അതറിഞ്ഞാൽ നീ ചിലപ്പോ ഞെട്ടും. എനിക്ക് പഞ്ചാബിലേക്ക് ട്രാൻസ്ഫർ ആണ് വിജി. അയ്യോ, പഞ്ചാബിലേക്കോ? അതെ, ബിന്ദ്രൻവാലയുടെ നാട്ടിലേക്ക്. ഖാലിസ്ഥാൻവാദികൾ മനുഷ്യനെ പച്ചക്ക് ചുട്ടു തിന്നുന്ന നരകത്തിയിലേക്ക്, മനസ്സിലായോ? അവിടെ നമ്മളെങ്ങനെ ജീവിക്കും? ആ ട്രാൻസ്ഫർ റദ്ദ് ചെയ്യിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഞാൻ വിജി. എന്നിട്ട് പരിഹരിക്കാൻ കഴിഞ്ഞേക്കും. ചിലപ്പോൾ ഇപ്പോഴവൻ പരിഹരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ആ വാതുക്കൾ നിൽക്കുന്ന ആൾ കുറെ നേരെ എവിടെ നിന്ന് കണ്ണുറക്കി കാണിക്കുന്നു. എന്താണെന്ന് ചോദിച്ചേണം. അല്ല, അഡ്വക്കേറ്റ് പങ്കജാക്ഷൻ പിള്ള ഇപ്പൊ വരൂ. വേണമെന്നാണ് അവരെ കിണറക്കി കാണിച്ചത്. ആടിച്ച കണ്ണ് ഞാൻ മുട്ടിക്കും. അയ്യോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ പിന്നെ ശൃംഗാരം വക്കീലന്മാരോട് മാഡം, ഞാൻ ശിവശങ്കരൻ, അല്ല പത്മനാഭൻ നായർ. എനിക്ക് മാഡത്തിനോട് രഹസ്യമായിട്ടൊരു കാര്യം. എന്ത് വേണം? കുറെ നേരം അയാലോ ഡിസ്റ്റർബ് ചെയ്യുന്നു. ചേച്ചി, ഞാൻ ഇയാളുടെ കാര്യം പറഞ്ഞത്. കുറച്ചും പേര് വരാൻ തീരുന്നു കുറച്ച് കാണിച്ചാൽ എന്താ പോലീസ് വിളിക്കണം. പോലീസ് നേരെ അല്ല മാഡം, അല്പോ പേഴ്സണൽ ആയിട്ട്. പുരുഷോത്തമൻ സാറേ, നമ്മൾ ആനപ്പാറ പൂട്ടുപൊളിക്കേസിൽ എന്നെ വെറുതെ വിട്ടു. തെളിവില്ല. ഞാൻ രണ്ടു പ്രാവശ്യം സാറിനെ അന്വേഷിച്ച് സ്റ്റേഷനിൽ പോയിരുന്നു. അത് എനിക്കുള്ള പരിചയമൊന്നുമില്ല. ഞാൻ മാഡത്തിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചോളാം. മുമ്പ് ഒരിക്കലും നീ ഇവനെ കണ്ടിട്ടില്ല. ഇല്ലെന്നേ. ഇനി കല്യാണത്തിന് മുമ്പും ഫോൺ ചെയ്ത് ഇവൻ തന്നെ ആയിരിക്കും. സാധ്യതയുണ്ട്. ഞാൻ പിന്നീട് ഫോൺ ചെയ്യാമെന്നും പറഞ്ഞ അവൻ ഓടിയത് ഫോൺ അവന്റെ ഒരു ദൗർബല്യമായിരിക്കും അല്ലേ? ഏതായാലും ഒരു കാര്യം ചെയ്, ഇനി നീ അവനെ കുറച്ചൊന്ന് പ്രോത്സാഹിപ്പിച്ചു വിട്. എന്തിന്? ബാക്കി നമുക്ക് നോക്കാം. ഇരിക്ക. ഹലോ, അഡ്വക്കേറ്റ് ഇന്ദു അല്ലേ? എന്നെ മനസ്സിലായോ? കോടതി വരാന്തയിൽ വെച്ച് ഇന്ന് വിളിക്കാൻ ശ്രമിച്ച സ്മാർട്ടായ ഒരു ചെറുപ്പക്കാരനെ ഓർക്കുന്നുണ്ടോ? അത് ഞാനാണ്. അടുത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. വെരി ഗുഡ്. എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ദുവിനോട് സംസാരിക്കാനുണ്ടായിരുന്നു. പറഞ്ഞോളൂ. ഫോണിൽ സംസാരിച്ചാൽ ശരിയാവില്ല. കോടതി വളപ്പിൽ വെച്ചാവാന്ന് വിചാരിച്ചാൽ അവിടെയുള്ള കശ്മലന്മാരുടെ ശല്യം അറിയാമല്ലോ. മാത്രമല്ല, നേരിട്ടുള്ള ആശയവിനിമയത്തിൽ നിന്നും കിട്ടുന്ന സുഖം നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. തികച്ചും സ്വകാര്യ നിമിഷങ്ങളാണ് മാഡം എനിക്ക് സമ്മാനിക്കേണ്ടത്. ഹൃദയം തുറന്ന് എല്ലാ രഹസ്യങ്ങളും നമുക്ക് പങ്കുവയ്ക്കാം. ഏകാന്തതയുടെ അപാര തീരങ്ങളാണല്ലോ കടപ്പുറങ്ങൾ. നമുക്ക് ബീച്ച് വെച്ച് മീറ്റ് ചെയ്താലോ? കാണുന്നില്ലല്ലോ. വരാനുള്ള സമയമാവുന്നതേ ഉള്ളൂ. അല്ല പുരുഷു, ഞാനും കൂടി ഇവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? വേണം. ഞാൻ ഇന്ദുവിനെ ഡീൽ ചെയ്യുന്ന സ്റ്റൈൽ നീ നേരിട്ട് കണ്ട് മനസ്സിലാക്കണം, എന്നെ അഭിനന്ദിക്കണം. അതെന്റെ ഒരു ആഗ്രഹമാണ്. സംഭവം സത്യസാവോ? ഇതാണ്
മനസ്സുകളുടെ ഐക്യമെന്ന് പറയുന്നത്. നമ്മൾ രണ്ടുപേരും ഒരേ സമയത്തെത്തി. ഹൃദയത്തിന്റെ നെരിപ്പോട്ടിൽ കിടന്ന് പിടയുന്ന രഹസ്യങ്ങളുടെ കലവറയുമായാണ് കുട്ടി നടക്കുന്നതെന്ന് എനിക്കറിയാം. സ്വന്തം ഭർത്താവ് പോലും അറിയാതെ കുട്ടി എനിക്കൊരു സത്യം ചെയ്തതാണ്. സി, കുട്ടിയുടെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു വരാനുണ്ടായ സാഹചര്യം, കുട്ടിയുടെ സൗന്ദര്യമോ ചുമ്മാഷ്യപ്പെടുന്നതിനാ എല്ലാം എടുത്തു വെച്ചു കഴിഞ്ഞു. ഹരിയറ്റിന് സുഖമില്ലേ? വന്നത് മുതൽ ഒരേ കിടപ്പാണല്ലോ. എനിക്ക് നടുവേദനയാണ്. ആകപ്പാടി എന്നൊരു ദുർദിനമായിരുന്നു. പല അത്യാഹിതങ്ങളും സംഭവിച്ചു. പഞ്ചാബിലേക്കുള്ള ട്രാൻസ്ഫറിന്റെ പ്രശ്നമാണോ? അതെ, പഞ്ചാബിൽ നിന്ന് പിന്നെയും വടക്കോട്ടേക്ക് പോകേണ്ടി വരുമോന്നാ എന്റെ ഇപ്പോഴത്തെ പേടി. ഒരു മനസ്സമാധാനമില്ല. ഭക്ഷണം ഞാൻ പിന്നെ കഴിക്കാം. എനിക്ക് നമ്മുടെ രവിയോട് ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ട്. ഇത് കഴിച്ചിട്ട് പോയാ പോരെ? പോരാ, എനിക്ക് ആരോടെങ്കിലും ഒരു കാര്യം പറയാൻ തോന്നിയാൽ അപ്പൊ തന്നെ പറയണം. അതാണ് എന്റെ പണ്ടേയുള്ള സ്വഭാവം. ഇവിടെ നിൽക്കണ്ട, ഇതാണ് ആ ധൂമകേതുവിന്റെ വീട്. ബാല്യകാല സുഹൃത്ത്, മാങ്ങാ തൊലി. എന്താ നീ വിചാരിച്ചത്? ഞാൻ കടവിൽ മുങ്ങിച്ചത്ത് തൊലഞ്ഞു പോട്ടെന്നോ? ഞാൻ അനുഭവിച്ച വീർക്കൂട്ടിൽ നിനക്കറിയില്ലടാ. എന്തായിരുന്നാലും ഞാൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതലായിരിക്കില്ല. നിനക്കറിയാമോ, എനിക്ക് നീന്തൽ അറിയില്ല. മീൻപിടുത്തക്കാരുടെ വലയിൽ കുടുങ്ങിയുള്ളൂ മാത്രമാ ഞാനിപ്പോ ജീവനോടെ നിന്റെ മുന്നിൽ നിൽക്കുന്നത്. നീന്താൻ അറിയാത്ത നീന്തലാണ് ഓടി കടൽപ്പാലത്ത് കയറിയത്. മരണ വെപ്രാളത്തിൽ ഓടുമ്പോ കടൽപ്പാലമാണോ റെയിൽ പാലമാണോ എന്ന് നോക്കാൻ പറ്റില്ല. പുരുഷു, ഇങ്ങനെയാണ് നീ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നതെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് പിരിയാം. ഞാനൊരു തീക്കുണ്ടത്തിന്റെ പുറത്താണ് നിൽക്കുന്നതെന്ന് നീ മറന്നുപോകുന്നു. ഹരി, ലഡു ഉരുണ്ടതാണ്, ഭൂമി ഉരുണ്ടതാണ്. ലഡു കഴിക്കാൻ പറ്റും, പക്ഷെ ഭൂമി കഴിക്കാൻ പറ്റില്ല. അത് വളരെ ശരിയാ. ആ എസ് ഐ രാമേന്ദ്രന്റെ പോലും അബദ്ധങ്ങൾ പറ്റാറുണ്ട്. നീ വിഷമിക്കാതിരിക്കും, ഇനി പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. പഴുതുകളില്ലാത്ത പരിപാടികളുമായി മുന്നേറാൻ പോവുകയാണ്. പശ്ചാത്തലങ്ങൾ മാറും, പുതിയ ചില കഥാപാത്രങ്ങൾ വന്നിരിക്കും. പുരുഷോത്തമൻ സാറേ, തങ്കപ്പൻ റെഡി. എന്താണോ ഇത്രയും വൈകിയത്? വൈകിയോ? രാവിലെ കത്തെത്തി, ഉച്ചക്ക് പുറപ്പെട്ടു. രാവിലെ കത്തെത്തിയ രാവിലെ തന്നെ പുറപ്പെടണം. ഇവിടെ വെടിമരുന്ന് ശാലയ്ക്ക് തീപിടിച്ച പോലെ കാര്യങ്ങളുടെ കിടപ്പ്. അല്ല സാറേ, കത്തിൽ പറഞ്ഞ കാര്യത്തിന് നമ്മൾ അന്തൂണി ഉണ്ടക്കാനും പപ്പനെ ഏർപ്പാടാക്കിയാണ് ഞാൻ വരുന്നത്. നമ്മൾ പോലീസുകാരും കള്ളന്മാരും ഒരിക്കലും തമ്മിൽ തല്ലേണ്ടവരല്ല, സഹകരിച്ചു പോകേണ്ടവരാ. അല്ല സാറേ, പിന്നെ ഈ കേസിൽ സാറ് പറഞ്ഞോണ്ട് മാത്രമാണ് ഞാൻ ഇടപെടുന്നത്. അല്ലാതെ ഒരു പെണ്ണിനെ വയറ്റിലാക്കി കൊച്ചിനെ ഉണ്ടാക്കിയത് കടന്നു ഒരു ചെറ്റയെ ഒരിക്കലും സഹായിക്കാൻ പാടില്ലാത്ത അല്ലേ? എന്താ ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ? തടയണ്ട, അവ മുഴുവൻ പറഞ്ഞോട്ട് പുരുഷു. സോറി, ഞാൻ ആളറിയാതെ എന്റെ കാര്യങ്ങൾ ഒരു പ്രാണി പോലും അറിയാതെ ഒളിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുമ്പോ നീ നോട്ടീസ് അടിച്ച് നാട്ടിൽ മുഴുവൻ വിതരണം ചെയ്യുകയാണ്. അല്ലടാ ദ്രോഹി, ഞാൻ നിന്നെ സഹായിക്കാനായിട്ട്. സഹായിക്കാനല്ലടാ, തുലക്കാൻ വന്നാ നീ എന്നെ. എനിക്കൊരു പട്ടിയുടെ സഹായം വേണം. ഒരു നാടകത്തിന്റെ റിഹേഴ്സലാണ് സാർ. പേര് കിണ്ണം കട്ടക്കള്ളൻ.
മറ്റു മുറികളിലൊന്നും ആർക്കും സ്വൈര്യം വേണ്ടേ? തീർച്ചയായും വേണം സാർ, സോറി. അത് ഈ ശബ്ദം ഉണ്ടാക്കരുത്. ഓക്കെ സാർ. എന്റെ ഭഗവാനെ, കുന്നിക്കോട്ടുണ്ടായിരുന്ന എസ് ഐ പി ജാനണി സാറാ എന്നെ തിരിച്ചറിയാഞ്ഞത് ഭാഗ്യം. എന്നെ? അതെ ഹരീഷ്മ, ഒരു കയ്യബദ്ധം പറ്റി. പക്ഷേ തങ്കപ്പൻ നിന്റെ കഥ ആരോടും പറയില്ല, പേടിക്കണ്ട. കള്ളനാണേലും അവൻ സത്യസന്ധന. ഇവനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന എന്തിനാണെന്ന് പറയാം. തങ്കപ്പ, 7 മുതൽ 7.5 വരെയാണ് ലോഡ് ഷെഡിംഗ്. ആ സമയത്ത് കോളനിയിൽ എവിടെയും വെളിച്ചം ഉണ്ടായിരിക്കില്ല. സെക്കൻഡ് കൊണ്ടെല്ലാം കഴിയണം. നീയും നിന്റെ ആൾക്കാരും കൂടി ഒരു വാഹനത്തിൽ അവിടെ എത്തുന്നു, ഓടി വീടിനകത്ത് കയറുന്നു, അവളെ പൊക്കുന്നു, കടത്തുന്നു, ഏതെങ്കിലും രഹസ്യ സ്ഥലത്ത് കൊണ്ടുപോയി അവളെ കൊല്ലാ കൊല ചെയ്യുന്നു. നഖങ്ങൾക്കിടയിൽ സൂചി കയറ്റിയും ചൂടൽ വടി കൊണ്ട് അവളെ പതിവതി. ബാക്കി പറയണ്ട, സാറ് തന്നെ ചെയ്തിട്ടുള്ളല്ലേ, അറിയാം. കോളനിയിലുള്ള ആരുടെയെങ്കിലും പൂർവ്വകാല കഥ അറിയാമെങ്കിൽ അതൊരിക്കലും മറ്റാരോടും പറയില്ല എന്ന് ഉറപ്പ് കിട്ടുന്നത് വരെ മർദ്ദനമുറ തുടർന്നുകൊണ്ടേയിരിക്കും. ഏറ്റു സാർ, നല്ല പുതുമയുള്ള ഐറ്റം. പുരുഷു, അപകടം പിടിച്ച പണിയാണ് ഇതൊക്കെ. നീ ഉണ്ടായിരിക്കാം. പക്ഷെ തങ്കപ്പ, വേറൊരു പ്രശ്നമുണ്ട്. അവളുടെ ഭർത്താവ് ചില്ലറക്കാരനല്ല. ആ സമയത്ത് അവൻ വീട്ടിലില്ലാതിരിക്കുന്നതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്. അവനെന്താ ജോലി? ഏതോ ഫാക്ടറിയില്ല. ഓക്കെ, ഈ സംഭവം കഴിയുന്നത് വരെ അവൻ ഫാക്ടറി പുറം കാണില്ല. അത് തങ്കപ്പിനേറ്റു. എന്ത് പറ്റി? കണ്ടില്ലേ, ഏതോ മഹാമാവികൾ ചെയ്ത പണിയാ. പഞ്ചറേ കുഴപ്പമില്ല സാർ, ജാക്കറ്റ് ഞാൻ സ്റ്റെപ്പിന് ഇട്ട് തരാം. അല്ല നിങ്ങളാരാ? ഞാൻ ഇതുപോലെ ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കുന്ന ഒരാളാ. സാറാരാ? ഞാനിപ്പോ തൽക്കാലം ബുദ്ധിമുട്ടിയ ഒരാളാ. സാറല്ല, ഇക്കോർക്കും വരും. കഴിഞ്ഞില്ലേ? കഴിഞ്ഞു, പക്ഷെ അബദ്ധം പറ്റി. സ്റ്റെപ്പിനിട്ട് തല തിരിഞ്ഞായി. അങ്ങോട്ട് മാറൂ, തല തിരിഞ്ഞവനെ. വേണ്ട, ഞാൻ തന്നെ. സാറ് കുറച്ച് റിലാക്സ് ചെയ്തോളം മതി, ഇനി ബാക്കി ഞാൻ ചെയ്തോളാം. മാറു. എന്റെ പണി ഏകദേശം കഴിഞ്ഞു, ഇനി സാറ് പണി നന്നായിക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. അതിക്രമം ചെയ്യിക്കല്ലേ. ലോഡ് ഷെഡിംഗ് കഴിഞ്ഞ് കരണ്ടും വരാറായി, അവന്മാരെ കാണുന്നില്ലല്ലോ. എന്തെങ്കിലും കുഴപ്പമുണ്ടാവും. നീ പേടിക്കാതെ, നാളത്തെ എസ് ഐയാ നിന്റെ കൂടെ ഇരിക്കുന്നത്. വരുന്നുണ്ട്, വരുന്നുണ്ട്. എനിക്കൊന്നും കേൾക്കണ്ട, എന്റെ വിജിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ. വേഗം വിടണം. വണ്ടി വേഗം വിട, ആക്സിലറേറ്റർ കൊടുക്കോ. വിജി, ഞാൻ അപ്പനെ പറഞ്ഞതാ ഇതൊന്നും വേണ്ടെന്ന്. ഞാനങ്ങനെ മുമ്പ് ചെല്ലും, തന്റെ തങ്കപ്പനെ വിടണോ? അവനെ രവിയെ പിടിച്ചിരുത്താൻ പോയിരിക്കാം. യോമാരെയാണെ എനിക്കറിയില്ല, നമ്മൾ ശത്രുക്കളാണെന്ന് വിചാരിക്കൂ.
എന്നാ ഇനി മേലും കീഴും നോക്കാനല്ല. നിങ്ങൾ പൊക്കോ. ഇതെന്താണ് ഇപ്പൊ കഥ? നിന്റെ താരെ തട്ടിക്കൊണ്ടുവരുന്ന പറഞ്ഞത് ഭാര്യ ആരുടെ ഭാര്യോ? ഓരോന്ന് തങ്കപ്പന് ചീത്ത പേരുണ്ടാക്കാനായിട്ടായിരുന്നു. ഈ കോളനിയിൽ ഇത് ആദ്യത്തെ സംഭവമാണ്. മോഷണത്തിന്റെയും പിടിച്ചുകളുടെയും പുറകിലുള്ള മനഃശാസ്ത്രം നമുക്ക് മനസ്സിലാക്കാം. ഇതതൊന്നും അല്ലല്ലോ, ഒരു സ്ത്രീയെ പിടിച്ചുകൊണ്ട് പോവുക, കെട്ടിയിട്ട് ദേഹോദ്രവം ഏൽപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വാനിൽ നിന്നും നിലവിളി കേട്ടപ്പോ അത് മിസ്സിസ് ആണെന്ന് എങ്ങനെ മനസ്സിലായി? അത് 7 മൈൽ ദൂരത്തു നിന്നായാലും വിജിയുടെ നിലവിളി എനിക്ക് തിരിച്ചറിയാൻ പറ്റും. നീ വലിയ വക്കീലാണല്ലേ ഡി, എന്ന് ചോദിച്ചോണ്ടല്ലേ വിജിമാളവുമാരെ ദ്രോഹിക്കാൻ തുടങ്ങിയത്? അത് വക്കീലന്മാരോട് വിരോധമുള്ള ഏതെങ്കിലും ജഡ്ജി അയച്ചതായിരിക്കും അവരെ. വിജി ഒരു വക്കീലാണെന്ന് അവർ വിചാരിച്ചു കാണും. അതൊന്നുമല്ല, ഇന്ദു ആയിരുന്നു അവരുടെ ഉന്നം. നമുക്ക് എത്രയും പെട്ടെന്ന് പോലീസിൽ അറിയിക്കണം. അതൊന്നും വേണ്ട, പോലീസുകാർ വന്നാൽ വേണ്ടാത്ത ചോദ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കും. ഇനി കോളനിയിൽ ആരെ തട്ടിക്കൊണ്ടു പോയാലും രക്ഷിക്കാൻ ഞാനുണ്ടല്ലോ. ഹരി തിരുവനന്തപുരത്ത് പോവാണ്, നാളെ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കറക്റ്റ് സമയത്ത് അങ്ങ് തിരിച്ചെത്തി. അത് മുത്തശ്ശി, ഒരു നിമിത്തം പോലെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോ ഒരു ഉൾവിളി, ആകപ്പാടെ ഒരു ശൗരം പിഴ, ഉടനെ മടങ്ങി. അത് ദൈവം തോന്നിച്ചതാ മോനെ, സംശയമില്ല. വേൻ മാത്രല്ല, ആ സമയത്ത് പുറകെ ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു, അതിനകത്തും നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. ഏയ്, അതേതെങ്കിലും പാവം യാത്രക്കാരായിരിക്കും, ഓട്ടോറിക്ഷയിൽ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകാൻ വരുമോ? ഹരി, അങ്ങനെ വരുമോ? അതല്ല, ഇത് നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യണം. വേണ്ട രവി, ക്ഷമ എപ്പോഴും ആട്ടിൻ സൂപ്പിന്റെ ഗുണം ചെയ്യുമെന്നാണ്. അപ്പൊ ഇതിന്റെ പിന്നിൽ ആരാ എന്താണെന്ന് അറിയണ്ട. അതൊക്കെ നമുക്ക് രാവിലെ തീരുമാനിക്കാം. വിജി ആകെ ക്ഷീണിച്ചിരിക്കും, തൽക്കാലം നമുക്ക് പിരിയാം. ആ കുട്ടി അല്പം വിശ്രമിക്കും. അതെ, അതാണ് അതിന്റെ ശരി. രവി, സത്യം എന്താണെന്ന് നീ നിന്റെ ഭാര്യയോട് ചോദിച്ചു. എന്ത് സത്യം? ഇതുവരെ ഇല്ലാത്തൊരു സംഭവം ഇപ്പൊ ഇവിടെ നടക്കാൻ കാരണം എന്താണെന്ന് അവള് പറയട്ടെ. മുത്തശ്ശി എന്തായി പറയുന്നത്? ഇന്ദുവിനോട് ചോദിച്ചിട്ട് എന്തറിയാനാ? ഒരു കാര്യമില്ലാതെ കുറെ പേര് വന്ന് ഒരുക്കെ തട്ടിക്കൊണ്ട് പോവോ? എനിക്കൊന്നും അറിയില്ല മുത്തശ്ശി. നീ ഒന്നും മിണ്ടണ്ട, കല്യാണത്തിന് മുമ്പ് തന്നെ നിന്നെ പറ്റി പലതും കേട്ടിട്ടും ഇവൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. കോന്തൻ തെങ്കോന്തൻ. മുത്തശ്ശി ചുമ്മാ ഇരിക്കുന്നുണ്ടോ? ഓടെ അവിടുന്ന്. മാനുഷിക ബന്ധങ്ങളെ പറ്റി നിന്റെ അഭിപ്രായം എന്താണ്? വളരെ മോശം അഭിപ്രായമാണ്. ക്ഷീണം കൊണ്ട് തല പൊക്കാൻ വയ്യ, അപ്പോഴാ മാനുഷിക ബന്ധങ്ങൾ.
ഉറങ്ങാൻ നോക്ക് ഹരിയേട്ടാ. വിജി, ഇത് പറയാതെ എനിക്കൊന്നും ഉറങ്ങാൻ പറ്റില്ല. എന്ത് വട്ടായാലും നമുക്ക് നാളെ പറയാം പ്ലീസ്. നിന്നെ പോലൊരു സ്ത്രീയുടെ മഹത്വത്തെ പറ്റിയാ ഞാൻ പറയുന്നത്. നീ അതറിയണം. ഏത് സ്ത്രീ? ഗോണിക്കൊപ്പയിലുള്ള എന്റെ ഒരു ഫ്രണ്ടിന്റെ ഭാര്യ. ആ ഫ്രണ്ട് അവരെ കല്യാണം കഴിച്ച് 7 വർഷം കഴിഞ്ഞപ്പോ കഴിഞ്ഞപ്പോ അപ്പോഴാണ് ആ സ്ത്രീ അറിയുന്നത് എന്റെ ഫ്രണ്ടിന് അവിഹിത ബന്ധത്തിൽ നേരത്തെ ഒരു കുഞ്ഞുണ്ടെന്ന്. എന്റെ ഫ്രണ്ട് വിചാരിച്ചു അതോടെ അവര് അവനെ ഉപേക്ഷിച്ച് പോയിക്കളയുമെന്ന്. പക്ഷെ നിനക്കറിയോ അവരെന്താണ് പറഞ്ഞതെന്ന്? അതെല്ലാം കല്യാണത്തിന് മുമ്പുള്ള കാര്യമല്ലേ. എന്റെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷൻ എന്റെ കാണപ്പെട്ട ദൈവമാണ്. ദൈവത്തെ ശിക്ഷിക്കാൻ മനുഷ്യന് അവകാശമില്ല എന്ന്. എന്ത് നല്ല സ്ത്രീ അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നില്ല. ആ സ്ത്രീക്ക് ഇതുപോലെ വല്ല കുഴപ്പവും കാണും. ആ സ്ത്രീയുടെ സ്ഥാനത്ത് ഞാനും മറ്റായിരുന്നെങ്കിൽ ആ നിമിഷം ആത്മഹത്യ ചെയ്തേനെ. അങ്ങനെ ഒരു വൃത്തികെട്ടവന്റെ കൂടെ പിന്നെ എങ്ങനെ ജീവിക്കാനൊക്കെ ഹരിയേട്ടാ? അതെ, അത് കറക്റ്റാണ്. എന്നാ പിന്നെ വിജി കടന്നുറങ്ങിക്കോ, എനിക്കും നല്ല ക്ഷീണമുണ്ട്. ഇതുപോരാ, ഗോഡൗണിലെ കംപ്ലീറ്റ് ഫിസിക്കൽ സ്റ്റോക്ക് നാളെ എന്നെ അറിയിക്കണം. ഓക്കേ. യെസ് സർ. എക്സ്ക്യൂസ് മീ. യെസ്. മാർക്കറ്റിംഗ് മാനേജർ രവികുമാർ സാർ അല്ലേ? അതെ. ഈ കത്ത് സാർ. ആരെ തന്നയച്ചത്? സുഹൃത്തെ, നമ്മുടെ കോളനിയിലെ നിങ്ങളുടെ ഒരു അഭ്യുദയകാംക്ഷിയാണ് ഞാൻ. നിങ്ങളൊരു പാവമാണ്, വെളുത്തതെല്ലാം പാല എന്ന് വിശ്വസിക്കുന്ന പഞ്ചപാവം. നിങ്ങളുടെ വിവാഹം ഒരു കുരുക്കായിരുന്നു സുഹൃത്തെ. അച്ഛന്റെ എതിർപ്പ് കാരണം കാമുകനെ ഉപേക്ഷിച്ച് ഇന്ദു നിങ്ങളെ കല്യാണം കഴിച്ചുവെങ്കിലും അവൾക്ക് അവനെ മറക്കാൻ കഴിഞ്ഞു. താടിക്കാരനായ ആ കാമുകനുമായി അവൾ നിരന്തരം സമ്പർക്കത്തിലാണ്. നിങ്ങളുടെ കിടപ്പുമുറി തന്നെയാണ് അതിനുള്ള വേദി എന്നതാണ് ഏറ്റവും ദയനീയം. മുത്തശ്ശിയുടെ കണ്ണു വെട്ടിച്ച് ജോലിക്കാരിയുടെ ഒത്താശയോടെയാണ് എന്നും 4 മണിക്കും 6 മണിക്കും ഇടയിൽ ഈ പ്രേമ നാടകം അരങ്ങേറുന്നത്. വിശ്വാസം വരുന്നില്ലെങ്കിൽ ഇന്ന് തന്നെ വീട്ടിൽ വന്ന് എല്ലാം നേരിൽ കാണും. സംഭവം ബോധ്യമായാൽ നിങ്ങൾ ഭാര്യയെ ഉപേക്ഷിച്ച് അവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് സ്നേഹസമ്പന്നനായ. പാടോ, ഇനി ഒരു ഇഞ്ചി ഞാൻ അങ്ങോട്ടില്ല. പ്ലാൻ എന്താണെന്ന് എന്നോട് പറയുന്നില്ലല്ലോ. ഇനി ഒന്നും പറയുന്ന പ്രശ്നമില്ല, എല്ലാം വിജയിച്ചതിന് ശേഷം നീ അറിഞ്ഞാൽ മതി. വെളുക്കാൻ തേച്ചത് മുഴുക്ക പാണ്ടാക്കുന്ന പരിപാടികളാണ് നീ ഇതുവരെയും ചെയ്തത്. ആയിരിക്കാം, പക്ഷെ ഇതങ്ങനെയല്ല. നിന്റെ ജീവിതത്തിലെ ആ കറുത്ത പാണ്ട് ഇതോടെ ഇല്ലാതാകും. നീ വാഴവേ മായം എന്ന സിനിമ കണ്ടിട്ടുണ്ട്? ഇല്ല, കടൽപ്പാലം കണ്ടിട്ടുണ്ട്. ആ, ഇതാ നിന്റെ കുഴപ്പം. ആവശ്യമില്ലാത്ത സിനിമകളൊക്കെ കയറി കാണും. എടാ, വാഴവേ മായത്തില് സത്യന്റെ ഭാര്യയാണ് ഷീല. സത്യൻ ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ഗോവിന്ദൻ കുട്ടി മതിലെടുത്ത് ചാടി ഓടുന്നത് കാണുന്നു. സത്യൻ കരുതുന്നത് അയാൾ ഷീലയുടെ ജാരനാണെന്നാണ് രഹസ്യ കാമുകൻ. അതോടെ സത്യനും ഷീലയും തമ്മിൽ പിരിയുന്നു. അതേപോലെ ഞാനും ഇന്ദുവിന്റെ ബെഡ്റൂമിനുള്ളിൽ കയറി ഒളിച്ചിരിക്കും. മുൻകൂട്ടി വിവരമറിഞ്ഞ രവി തേങ്ങുന്ന മനസ്സോടെ വീട്ടിലേക്ക് വരും. ഗേറ്റ് കടക്കുന്നതും തങ്കപ്പൻ പടക്കം പൊട്ടും. ഈ പടക്കം പൊട്ടിക്കുന്നു എന്നുള്ളത് ഒരു സിഗ്നലാണ്, രവി വരുന്നു എന്നതിന്റെ സിഗ്നൽ. ശബ്ദം കേട്ടതും ഞാൻ ഇറങ്ങി ഓടും. രവി അത് കാണും. കത്തിലുള്ള വിവരമെല്ലാം സത്യമാണെന്ന് മനസ്സിലാക്കി രവി ഇന്ദുവിനെ ആ നിമിഷം അവളുടെ വീട്ടിൽ കൊണ്ടാക്കും. തൽക്കാലം ഇതാണ് എന്റെ പരിപാടി. താടിക്കാരനായ ജാരന്റെ വിവരം ഞാൻ രവി അറിയിച്ചു കഴിഞ്ഞു. ഞാനിത് സമ്മതിക്കില്ല. അതുകൊണ്ടാണ് നിന്നോട് ഇത് പറയാതിരുന്നത്. ഹരി, ലക്ഷ്യമാണ് പ്രധാനം, മാർഗമല്ല. തങ്കപ്പ, അവൾ കോടതിയിൽ നിന്നും വരുന്നതിന് മുമ്പ് നമുക്ക് മുന്നോട്ട് നീങ്ങാം. പടക്കമുണ്ടല്ലോ. ഓ പുരുഷു, ഞാനേ എത്തെ രാമേന്ദ്രന്റെ ശിഷ്യനാ. ഓ
പോയി കിടക്ക. എന്താ മച്ചി? നീ ആരോട് ബെല്ലടിച്ചത്? ഞാൻ എന്തിനു ബെല്ലടിക്കണം? അതാ ചോദിച്ചത്, നീ എന്തിനു ബെല്ലടിക്കുന്നു? കാപ്പി ഇട്ട് തിരിപ്പുണ്ടോടി? ഉണ്ട്. എന്നാ നീ പോയി ഒരു ചായ എടുത്തിട്ടോ. എങ്ങനെ ഇവിടെ വന്നു? ആരാടി ഇവിടെ കൊണ്ടിട്ടത്? അത് നിന്നോട് ചോദിച്ചത്, ആരാ ഇവിടെ കൊണ്ടിട്ടത്? അമ്മച്ചി ഞാനല്ല. അകത്തോണ്ട് വൈഡറി ഞാനല്ല. പിന്നെ താനെന്തിനാ പടക്കം പൊട്ടിച്ചത്? പടക്കോ? പടക്കം പൊട്ടിക്കുന്ന ശബ്ദം കേട്ടല്ലോ. അയ്യോ, അതാ സൈക്കിൾ ട്യൂബ് പൊട്ടി ഒച്ചല്ലേ. എന്നാ ആ വിവരം വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ അവിടെ അങ്ങോട്ട് വിളിച്ചു. സാറ് ചെല്ലു, ആരും കാണും. ചെല്ലു. ഇയാള് ചിലപ്പോ എന്റെ അത്രയും ബുദ്ധി ഇല്ലാത്ത കളി കളിക്കും.
ഹരീഷിന് വേണ്ടി നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഹരീഷിനും ഞാനും ബാല്യകാല സുഹൃത്തുക്കളാണ്. ഹരി ലോ കോളേജ് പഠിച്ചിരുന്ന നേരാണോ? അവൻ പറഞ്ഞത് മുഴുവൻ സത്യമാണോന്നാണ് ചോദിച്ചത്. വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടും ഹരിയേട്ടനെ മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാലമൊരു ദീപം കൈവിടിഞ്ഞു, മോഹമലരെല്ലാം വീണടിഞ്ഞു, മേഘമാലകൾ ഇരുമൂടിമാഞ്ഞു. ഈ ത്രിസന്ധ്യയിൽ കിളിപോയി മറഞ്ഞു, ഇരുവഴീന കിളി വീണ്ടും നീ വരില്ലേ. കാലമൊരു ദീപം കൈവിടിഞ്ഞു, മോഹമലരെല്ലാം വീണടിഞ്ഞു. തേങ്ങുമ്പോഴും ചുണ്ടിലെ വിഷാദ ഗീതവുമായി ആത്മാവും മുറിഞ്ഞു പോകുമ്പോൾ ആ പാദം തകർന്നേ പോകുമ്പോൾ ഒരു വാരിളം തൂവല കാലമൊരു ദീപം കൈവിടിഞ്ഞു, മോഹമലരെല്ലാം വീണടിഞ്ഞു. എന്തു വേണം? ഞാൻ എന്തു വേണമെന്നാ ചോദിച്ചത്? ഒന്നിനുമല്ല, എനിക്ക് ഒന്ന് കാണാൻ. ആരെ? എന്നെയാണോ? കണ്ടോളൂ, ഞങ്ങളെ കൊല്ലാൻ വല്ല വിഷമമറ്റ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇനി തന്നേര്, മരിച്ചേക്കാം. ഇനി അതും കൂടിയല്ലേ ബാക്കിയുള്ളൂ. അച്ഛാ വേണ്ട, അത്തരം വാക്കുകൾക്കൊന്നും ഇനി അർത്ഥമില്ല. മകളുടെ ഭർത്താവായിട്ടല്ല നിന്നെ ഞങ്ങൾ കണ്ടത്, ഞങ്ങളുടെ സ്വന്തം മോനായിട്ട. എന്നിട്ട് അറിയാം, എല്ലാം എനിക്കറിയാം. അച്ഛനും അമ്മയില്ലാത്ത എനിക്ക് എല്ലാം നിങ്ങളായിരുന്നു. ക്ഷമിക്കണമെന്ന് പറയാൻ വന്നതല്ല, എനിക്ക് ഒരു നോക്ക് വിജയൊന്ന് കാണണം.
ഒന്നും വേണ്ട. നാലഞ്ച് വർഷം അവളെ കണ്ടതല്ലേ, ഇനി മതി. ഒരു വാക്ക് പറയാ, യാത്ര ചോദിക്ക, അത്രേ വേണ്ടു. അവൾക്ക് ഇനി ഒരിക്കലും നിന്നെ കാണണമെന്ന് ആഗ്രഹം കാണുകയില്ല. എനിക്ക് വേണ്ടി എന്റെ അവസാനത്തെ അപേക്ഷയാണെന്ന് കരുതിയെങ്കിലും ഇങ്ങനെ ഒരു വിധി എന്റെ മോൾക്കുണ്ടാകുമെന്ന് അച്ഛൻ ഒരിക്കലും വിചാരിച്ചില്ല. അവനെ കാണണമെന്ന്. വേണ്ട, ആ വഞ്ചകനെ എന്റെ മോൾ ഇനി കാണണ്ട. ആ കഥ തീർന്നു എന്ന് കരുതിയാ മതി. അവൾക്ക് നിന്നെ കാണാൻ ആഗ്രഹമില്ല. ഇനി ഒരിക്കലും അവളെ അന്വേഷിച്ച് ഈ പടി കടക്കരുതെന്ന് പറഞ്ഞു. ആ പിന്നെ ഒരു ഉപകാരം ചെയ്യണം. ഭാഗ്യം കെട്ട ഒരു പെൺകുട്ടിയുടെ വൃദ്ധനായ അച്ഛന്റെ അപേക്ഷയാണ്. കോടതി മുഖാന്തരം ഒരു ഡൈവോഴ്സ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. തടസ്സമൊന്നും ഉണ്ടാക്കാതെ എത്രയും വേഗാതി ചെയ്തു തന്നാൽ വലിയ ഉപകാരമായിരിക്കും. ഒത്തിരി ദ്രോഹങ്ങൾ ഞാൻ ചെയ്തു. ക്ഷമിക്കണമെന്ന് പറയുന്നതിൽ കാര്യമില്ലെന്നറിയാം. ഹരിയുടെ അച്ഛന്റെ പാടത്തും പറമ്പിലുമൊക്കെ പണിയെടുക്കുന്ന ആളായിരുന്നു എന്റെ അച്ഛൻ. പക്ഷേ ഒരു പണിക്കാരന്റെ മകനായിട്ടല്ല ഹരി എന്നെ കണ്ടിരുന്നത്. പുതിയൊരു പേന വാങ്ങിയാൽ, ഒരു ഉടുപ്പ് വാങ്ങിയാൽ അതുപോലെ ഒരെണ്ണം എനിക്കും വാങ്ങിച്ചേരണമെന്ന് അവൻ അവന്റെ വീട്ടിൽ പറയുമായിരുന്നു. അവൻ പാവ, അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യാൻ അവനൊക്കെ ഇല്ല. ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാത്തിനും കാരണം ഞാനാ. ഹരിക്ക് എന്നോടെങ്കിലും ഒന്ന് പറയാമായിരുന്നു, അത് ചെയ്തില്ല. ഹോസ്റ്റലിൽ എന്തോ ഒരു കുഴപ്പമുണ്ടായിരുന്നല്ലാതെ ഹരിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു എന്നൊന്നും ഇവൾക്ക് അറിയില്ലായിരുന്നു. അറിയില്ലെന്നോ? ഹോസ്റ്റലിലെ കുഴപ്പത്തിന്റെ കാര്യം തന്നെ ഞാൻ രവിയേട്ടനോട് പറഞ്ഞിരുന്നില്ല. എല്ലാം നിങ്ങൾക്കറിയാം. പഴയ റാഗിങ്ങിന്റെ ദേഷ്യത്തിന് എന്തെങ്കിലും നിങ്ങൾ പ്രതികാരം ചെയ്യുമെന്നാണ് അവൻ കരുതിയിരുന്നത്. അതൊക്കെ കോളേജ് ലൈഫിലെ സാധാരണ സംഭവങ്ങളല്ലേ, അതിനൊക്കെ ആരെങ്കിലും റിവെഞ്ച് ചെയ്യാൻ പുറപ്പെടൂ. മിസ്സസ് രവി വിചാരിച്ചാൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്നെന്റെ മനസ്സ് പറയും. എങ്ങനെ? അവനങ്ങനെ ഒരു കുഞ്ഞില്ലെന്ന് അവന്റെ ഭാര്യ വീട്ടുകാരോട് പറഞ്ഞാ മതിയല്ലോ. കുഞ്ഞുണ്ടല്ലോ. അത് നിങ്ങൾക്കറിയില്ലല്ലോ. അതുകൊണ്ടെന്താ? ഹരി തന്നെ പറഞ്ഞതല്ലേ ആ കാര്യം. അത് ഞാൻ എങ്ങനെ നിഷേധിക്കും? ആ സ്ത്രീയും കുഞ്ഞും ഇപ്പൊ എവിടെ ഉണ്ടെന്ന് ആർക്കും അറിയില്ല. ആ സ്ഥിതിക്ക് എല്ലാം വെറും നുണയാണെന്ന് വിജിയുടെ വീട്ടുകാരെ എങ്ങനെയെങ്കിലും വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞാൽ? ഞാൻ വിശ്വസിപ്പിക്കാം. പക്ഷേ നാളെ എന്തെങ്കിലും ആ അമ്മയും കുഞ്ഞും ഹരിയെ കണ്ടുപിടിച്ച് ഇവിടെ വരില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പു തരാൻ പറ്റൂ? ആയിരത്തി തൊള്ളായിരത്തി 1987 മാർച്ച് മാസം 13ാം തീയതി ഒന്നാം ഹർജിക്കാരിയായ പുതുപ്പണം ഭാർഗവൻ പിള്ളയുടെ മകൾ വിജയലക്ഷ്മി, രണ്ടാം ഹർജിക്കാരനായ മേലേക്കുന്നത്ത് അനന്തൻ പിള്ളയുടെ മകൻ ഹരികൃഷ്ണൻ പ്രാചാരപ്രകാരം വിവാഹം കഴിച്ചിട്ടുള്ളതും തുടർന്ന് ഭാര്യാഭർത്ത ബന്ധത്തിൽ കഴിഞ്ഞു വന്നിട്ടുള്ളതുമാണ്. രണ്ടാം ഹർജിക്കാരൻ തനിക്കുണ്ടായിരുന്ന സദാചാര വിരുദ്ധമായ അവിഹിത ബന്ധവും ആയതിലുണ്ടായ കുട്ടിയുടെ വിവരവും ഏകപക്ഷീയമായി മറച്ചുവെക്കുകയും അത് വെളിച്ചത്തായതിനെ തുടർന്ന് ഹർജിക്കാരുടെ ജീവിതത്തിൽ സ്വരചേർച്ച ഇല്ലാതെ വന്നിട്ടുള്ളതുമാണ്. ബന്ധം തുടരുന്നത് ശോഭനമല്ലെന്ന് ഇരുവർക്കും ബോധ്യമായിരിക്കുന്നു. രണ്ടുപേരുടെയും പൂർണ്ണ സമ്മതപ്രകാരമാണ് ഇത് ബോധിപ്പിക്കുന്നത്. ഈ ഹർജി നിങ്ങൾ ഒപ്പിട്ട് ഹാജരാക്കിയതാണോ? അതെ. ഹർജിയിലെ വേർപിരിയാനുള്ള കാരണങ്ങൾ ഇപ്പോഴും നിലവിലുണ്ടോ? തുടർന്ന് ഭാര്യാഭർത്താക്കന്മാരെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല.
ഇന്നലെ രാത്രി ഞാൻ നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചെന്നു നീ കേട്ട ഭാവം പോലും കാണിച്ചില്ല. വാലോർക്ക് നമുക്കിനി എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? എനിക്ക് സംസാരിക്കാനുണ്ട്. വിജി എന്നെ വിട്ടുപോയില്ലേ, ഇനി ആരെപ്പറ്റി എന്തിനെ പറ്റി സംസാരിക്കാൻ? തെറ്റ് ചെയ്തവൻ എന്തായാലും ശിക്ഷ അനുഭവിക്കണം. ഹരി, നീ വന്നേ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. വേണ്ട, നീ എന്നെ വെറുക്കാത്തത് നിന്റെ മനസ്സിന്റെ നന്മ കൊണ്ട്. എന്റെ കുഞ്ഞ് എവിടെയോ അനാഥനായിട്ട് വളരുകയെ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം, അല്ലെങ്കിൽ മരിക്കണം. ഹരി, നീ ഭ്രാന്ത് പറയാതെ വന്ന് വാല് പറഞ്ഞേ. രവി പോയിക്ക്, ഇനി കുറച്ചേരം തനിച്ചിരിക്കണം. എന്റെ പേര് പുരുഷു, ഞാനൊരു സാധാ പോലീസാണ്. സാറിന്റെ കാലഘട്ടത്തിൽ ലോ കോളേജിൽ ഉണ്ടായിരുന്ന മിക്ക വക്കീലന്മാരുടെയും വീടുകൾ ഞാൻ കയറി ഇറങ്ങിക്കഴിഞ്ഞു. ആകെ ഒരു വഴിയായിരിക്കാണ്. എനിക്കൊരു വിവരം അറിയാനുണ്ടായിരുന്നു സാർ. എന്ത്? കോളേജിൽ ഉണ്ടായിരുന്ന ഒരു ഹരികൃഷ്ണനെ സാറ് മറന്നിരിക്കാനിടയില്ല. ഏത് ഹരികൃഷ്ണൻ? എന്റെ സീനിയറായിട്ട് പഠിച്ചിരുന്ന ആളാണോ? ഇടയ്ക്ക് വെച്ച്? അതെ സാർ, പഠിത്തം നിർത്തി സ്ഥലം വിട്ട അതേ ഹരികൃഷ്ണൻ തന്നെ. അയാളിപ്പോ എവിടെയുണ്ട്? അയാള് മരിച്ചു സാർ. ഏ, എന്ന്? മാനസികമായി മരിച്ചു സാർ. ഭൗതിക ശരീരം ജീവച്ഛവമായി ഇപ്പോഴും എവിടെയോ ഉണ്ട്. നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. തങ്കമണി എന്നൊരു പെണ്ണിനെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചാണ് അവൻ ഹോസ്റ്റലിൽ നിന്ന് പണ്ട് ഒളിച്ചോടിപ്പോയത്. ആ പെണ്ണിനെ പറ്റി എന്തെങ്കിലും വിവരം സാറിന് അറിയാമെങ്കിൽ പറഞ്ഞു തരണം. അവളുടെ വീട് കണ്ടുപിടിക്കാൻ പറ്റിയാൽ ബാക്കി കാര്യങ്ങൾ ഞാനായിക്കോളാം. വല്ലതും അറിയാമോ സാർ? എന്താ പ്രശ്നം? അപ്പോ സാറിന് അറിയാമല്ലേ. ഹരികൃഷ്ണൻ വേറെ വിവാഹം കഴിച്ചു. അഞ്ചു കൊല്ലം വരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവന്റെ ഭാര്യ ഈ പഴയ സംഭവങ്ങളെല്ലാം എങ്ങനെയോ അറിയാനിടയായി. ഞാൻ പറഞ്ഞൊന്നുമല്ല. ഇരിക്കൂ. എന്നിട്ട്? എന്നിട്ടെന്താ, അവര് ഡൈവേഴ്സായി. ഡൈവേഴ്സായി? ആയി സാർ. എനിക്ക് ആ തങ്കമണിയെ ഒന്ന് കാണണം. ഒരു കുഞ്ഞുണ്ടത്രേ. പണം എത്ര വേണമെങ്കിലും അവക്ക് കൊടുക്കാം. ഈ കാര്യവും പറഞ്ഞ് അവൾ ഹരികൃഷ്ണനെ അന്വേഷിച്ച് വരില്ല എന്ന് ഒരു ഉറപ്പ് കിട്ടിയാൽ മാത്രം മതി. ഇത്രയൊക്കെ സംഭവിച്ചോ? ഉവ സർ, നല്ല കിളി പോലൊരു കുട്ടിയായിരുന്നു അവന്റെ ഭാര്യ. ആ കുട്ടിയുടെ സങ്കടം കാണാൻ വയ്യ. ഹരികൃഷ്ണൻ ആകെ തകർന്ന് തരിപ്പണമായിരിക്കുക. നിങ്ങളുടെ പേരെന്തെന്ന് പറഞ്ഞേ? പുരുഷോത്തമൻ. മിസ്റ്റർ പുരുഷോത്തമൻ, നിങ്ങൾ ദേഷ്യപ്പെടില്ല എന്ന് ഉറപ്പ് തരാമെങ്കിൽ ഞാൻ ചില കാര്യങ്ങൾ പറയാം. എന്താണ് സർ? തമാശ ഏതാണ് കാര്യം ഏതാണെന്ന് അറിയാത്ത വിവേചന ബുദ്ധി ഇല്ലാത്തൊരു കാലമുണ്ട് എല്ലാവരുടെ ജീവിതത്തിലും. ലോ കോളേജ് വെച്ച് എനിക്ക് ഏറ്റവും പക തോന്നിയിട്ടുള്ള ഒരു കഥാപാത്രമാണ് ഈ ഹരികൃഷ്ണൻ. എന്നെ അയാൾ വല്ലാതെ പീഡിപ്പിച്ചിട്ടുണ്ട്. എന്നെ മാത്രമല്ല, എൻ്റെ കൂട്ടുകാരെ. അങ്ങനെ ഞങ്ങൾ അടിച്ചമർത്തപ്പെട്ടവർ രഹസ്യമായി ഹരികൃഷ്ണനെതിരെ സംഘടിച്ചു. അയാളെ ഞങ്ങളൊരു ദിവസം സോപ്പിട്ട് വശത്താക്കി കുടിപ്പിച്ചു. മൂന്നാലെണ്ണം കഴിഞ്ഞപ്പോൾ ഞാനയുടെ മദ്യത്തിൽ മയക്കുമരുന്ന് ചേർന്നു. ചേട്ടാ, ഇതുകൂടെ കഴിച്ചോ. മതിയേട്ടാ, നിങ്ങൾ എന്നെ വേണ്ടത്ര സൽക്കരിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളെ ആരെയും ഒരിക്കലും ഞാൻ റാഗിയില്ല. ഞങ്ങളെ നിരന്തരം റാഗ് ചെയ്തുകൊണ്ടിരുന്നപ്പോ ഞങ്ങൾ വിചാരിച്ചു ഈ ചേട്ടൻ വെറും ഒരു ദുഷ്ടനെന്ന. ഇപ്പൊ ഈ കുടിച്ചോണ്ടിരിക്കുന്ന ചേട്ടൻ എന്തൊരു പാവാ. ഞാൻ ഇതാ വന്ന ഒരു മിനിറ്റ്. അവനെ ഞങ്ങളിപ്പോ റൂമിലേക്ക് വിടും.
അവൻ കയറിയതും നീ കൂടെ തന്നെ ഓടി കയറിക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ വേണ്ട പോലെ മോൾ അഭിനയിച്ച് പഠിപ്പിച്ചോ. ആ യൂസ്ലെസ്സിനെ ഒരു പാഠം പഠിപ്പിക്കണം. ചേട്ടാ ചേട്ടൻ ഞങ്ങളോട് പിണങ്ങരുത്. ചേട്ടൻ ഇപ്പൊ തന്നെ ഓവറാ. ചേട്ടൻ മുറിയിലോട്ട് സാറേ, നല്ല ആളുടെ അടുത്തേക്ക് എന്നെ പറഞ്ഞു വിട്ടു. എന്നെ ഒന്ന് തൊട്ടു, അയാൾ കൊഴിഞ്ഞു വീഴുകയും ചെയ്തു. ഇനി ഒരു മാസത്തേക്ക് എഴുന്നേക്കില്ല. ഈ വയ്യാവേലിക്കൊന്നും ഞാനില്ല, എന്നെ അങ്ങ് പറഞ്ഞു വിട്ടേക്ക്. അതല്ലടി വേറെ കാര്യമുണ്ട്, വാ. സാർ, ഹരികൃഷ്ണ ഏതൊരു തല്ലിപ്പുള്ളി പെണ്ണിനെ റൂമിൽ കെട്ടിയിരിക്കുകയാണ്. അയാളെ കോളേജിലൊന്നും നാറ്റിക്ക് അത്രേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. ഒരു ദിവസം ഞങ്ങൾ അറിഞ്ഞു അയാൾ പഠിത്തം നിർത്തിപ്പോയെന്ന്. അന്വേഷിച്ചപ്പോഴാണ് ഈ തങ്കമണി എന്ന് പറഞ്ഞ പെണ്ണ് ഞങ്ങളറിയാതെ ഹരികൃഷ്ണനെ ഒത്തിരി കളിപ്പിച്ചെന്നറിയുന്നത്. ഹരി ഒരു പാവമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവക്ക് ഗർഭമുണ്ടെന്നും കുഞ്ഞുണ്ടെന്നൊക്കെ കള്ളം പറഞ്ഞ് ഹരിയെ ചുമ്മാ ഭീഷണിപ്പെടുത്തുമായിരുന്നു, പണം തട്ടാൻ വേണ്ടി മാത്രം. ഒരുമാരും മറ്റേ പരിപാടിയായിപ്പോയില്ല സാറേ. ഒരുത്തന്റെ ജീവിതം കൊണ്ട് അവനൊക്കെ കളിച്ചത് നടുറോട്ടിലിട്ട് ചാട്ടവാറുകൊണ്ട് അടിക്കണം, ഇതിനുള്ള മരുന്നതാ. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അവളുണ്ടാക്കിയതാണല്ലോ. പക്ഷെ അതിനുള്ള സാഹചര്യം ആരുണ്ടാക്കി? ഹരി ആകപ്പാട് ലക്ക് കെട്ടൊരു അവസ്ഥയിൽ എന്നെ കണ്ടിരുന്നു. ആ സ്ത്രീയുടെയും കുഞ്ഞിന്റെയും ശാപമാണ് ഇതിനെല്ലാം കാരണമെന്നാണ് അവൻ പറയുന്നത്. പ്രായച്ചിത്തം ചെയ്യാതെ ഇനിയും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് അവൻ പറഞ്ഞു. എന്ന് വെച്ചാൽ രജിസ്റ്റർ ഓഫീസിൽ കാത്തിരിക്കാൻ പറഞ്ഞിട്ട് ചേട്ടൻ എന്നെ ചതിച്ചു. പക്ഷെ എനിക്കറിയായിരുന്നു എന്നെ തേടി ചേട്ടൻ എന്തെങ്കിലും വരുമെന്ന്. എന്നാലും ഈ പാവത്തിനോട് ഇത് വേണ്ടായിരുന്നു. ചേട്ടൻ എന്നെ മറന്നെങ്കിലും ഞാൻ ചേട്ടനെ മറന്നില്ല. അന്നത്തെ ആ സ്നേഹം തീരെ കുറഞ്ഞിട്ടുമില്ല. കയറിയിരിക്കു ചേട്ടാ, വാ ചേട്ടാ, വാ ഇരിക്കു ചേട്ടാ. എന്റെ കുഞ്ഞ്. കുഞ്ഞോ? ആ അതെ കുഞ്ഞ്. നമ്മുടെ മോനിപ്പോ ഒന്നാം ക്ലാസ് പഠിക്കണേ ചേട്ടാ. അവൻ എനിക്ക് വേണം. വേണ്ട മോളെ, അവന്റെ പാപം ഇനി മോള് ചുമക്കണ്ട, കളഞ്ഞേക്കാം. എണീറ്റ് വാടു എന്റെ കുഞ്ഞ്.
ഇങ്ങനെ കാണിക്കാമെന്ന് പറഞ്ഞില്ലേ? ആദ്യം ഇത് നടക്കട്ടെ. ഭർത്താവാകാതെ എങ്ങനെ ഒരുത്തൻ കുഞ്ഞിന്റെ അച്ഛനാകുന്നത്? എനിക്ക് എന്റെ കുഞ്ഞിനെ മതി. എന്റെ വിധം മാറും. ഞങ്ങൾ വെറുതെ മെനക്കെടുത്തല്ലേ സാറേ. ഇങ്ങനെ വേണം കുഞ്ഞിന്റെ അമ്മയെ വേണ്ടെന്ന്. ഇങ്ങോട്ട് വരണം. അവിടെ എന്നെ വിടൂ. ഞാൻ മറ്റെന്ത് വേണേലും ചെയ്യാം. ഞാൻ ഇത് മാത്രം ചെയ്താൽ മതി. ആരേഴ് കൊല്ലമായി ഈ പെണ്ണിവിടെ കണ്ണീരും കൈയായിട്ട് കഴിയുക. ആ മാല അവിടെ കടുത്തിൽ ഇട്ടാ മതി സാറേ. എനിക്ക് വയ്യ. വയ്യേ ഇടിച്ചിട്ട് ഞാൻ ചെയ്യില്ല. ഈ മാല അങ്ങോട്ട് പിടിച്ചേ. ഈ മാല അങ്ങോട്ട് പിടിക്കാം. ഇത് പിടിച്ചേ. അവന്റെ കഴുത്തിലോട്ട് ഇട്ടുകൊടുക്കാൻ. നീ അവന്റെ കഴുത്തിലോട്ട് ഇട്ട് കൊടുക്കാൻ. അങ്ങോട്ട് ഇട്ട് കൊടുക്കാനാ പറഞ്ഞത്? അവിടെയാ വീട്. കല്യാണാണോ? എന്താ ഹരി ഇത്? നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? ഞാൻ എന്റെ കുഞ്ഞ് ഹരി അബ്ദുൽ സലീം എല്ലാ കഥയും എന്നോട് പറഞ്ഞു. നീ ആരെയും വഞ്ചിച്ചിട്ടില്ല, നിനക്കൊരു കുഞ്ഞുമില്ല. ആ നിനക്ക് ചീത്ത പേരുണ്ടാക്കാൻ ഈ കള്ള റാസ്കലിനെ അവൻ ചട്ടം കെട്ടിയതാ. ഒരു കൗണ്ടർ റാഗിംഗ്. അവിടെ മാലയും കോപ്പും. ഞാൻ പോലീസാണ്. ഒറ്റ അമത്രം പറഞ്ഞവിടില്ല. ഇടിച്ചെല്ലാത്തിന്റെ ഷേപ്പ് നീ അവളെ കെട്ടില്ലല്ലേടാ. പിന്നെ ഞങ്ങള് വഴിയിലൊക്കെ നിർത്തി നിർത്തി ചായയൊക്കെ കുടിച്ച് സമാധാനമായിട്ടല്ലേ പോവുള്ളൂ. അതൊന്നും അല്ല മുത്തശ്ശി, ദാഹം മാറ്റാനുള്ള വേറെ സാധനങ്ങൾ വേണ്ടുവോളം കരുതിയിട്ടുണ്ട്. അതെന്താ? അല്ല മുത്തശ്ശി, അത് പിന്നെ നമ്മുടെ സോഡ. എന്റെ ഒരു സ്പെഷ്യലാ. താങ്ക് യു. സ്പെഷ്യലോ? മടങ്ങി വരുമ്പോ ഞങ്ങൾക്ക് തട കൊണ്ടു വരാം. വലിയൊരു ഒലക്ക. എന്റെ സാറ്, ഞങ്ങൾ ഇംഗ്ലണ്ടിലേക്കൊന്നും അല്ലല്ലോ പോകുന്നത്, ഈ കൊടൈക്കനാലേക്കല്ലേ. അല്ല, രണ്ടാം കെട്ടുകാർ ഇതുവരെ ഇറങ്ങിയില്ലേ? അതോ പഴയതുപോലെ പിന്നെ മുങ്ങിയോ? മുങ്ങിയില്ല, മുങ്ങിയില്ല. അതെ, ചുരത്തിൽ എത്തിക്കഴിഞ്ഞാ പിന്നെ ഞാൻ ഡ്രൈവ് ചെയ്യില്ല കേട്ടോ. താഴോട്ട് നോക്കിയാൽ എന്റെ തല കറങ്ങും. കറങ്ങട്ടെ, താൻ ഞങ്ങളെ കുറേയിട്ട് കറക്കിയതല്ലേ. ആ അതാ നോക്കി ആരാ വരുന്നെന്ന്. വിളക്കി ചേർത്തപ്പോൾ കൂടുതൽ ദൃഢമായ ചങ്ങല. ഈ ജീപ്പിലുള്ള യാത്ര എനിക്ക് അത്ര പിടിക്കുന്നില്ല. ഈ സമയത്ത് ദേഹം അനങ്ങരുത്. ഇത് മൂന്നാം മാസമാണെന്ന് ഓർമ്മ വേണം. ദൈവം ഞങ്ങളെ ഒത്തിരി പരീക്ഷിച്ചില്ലേ മുത്തശ്ശി, ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല. മാത്രമല്ല മുത്തശ്ശി, ഈ കുലുങ്ങി കുലുങ്ങിയുള്ള ജീപ്പിലെ യാത്ര ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുമെന്ന് എസ് ഐ രാമേന്ദ്രൻ എപ്പോഴും പറയാറുണ്ട്. മതി മതി, ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല, പുറപ്പെടാം. അതെ മുത്തശ്ശി, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
അപ്പൊ എല്ലാരോടും ഞങ്ങൾ പുറപ്പെടുകയാണ്. വിജി, നീ ഇങ്ങോട്ട് മാറിയിരുന്നോ? ഞാനിവിടെ ഇരുന്നാൽ ഇനിയും ചിലപ്പോ അറിയാതെ ഇന്ദുവിനെ റാഗ് ചെയ്തു പോകും.